കടന്നു വരികയാണ് മഹേശ്വരൻ. അതെ, ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ്. 1000 ആവേശം അകമ്പടിയാക്കി ഈ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് പദം വെച്ച് വരികയാണ് മഹേശ്വരൻ. അതെ, പവിത്രമാകുന്ന ആചാരങ്ങളുടെ വിളനിലമായ വടക്കുംനാഥ ഭൂമിയിലെ ആനയൂട്ടും കൂടി ഒരുപാട് പൂരഭൂമികളിൽ നിറസാന്നിധ്യമായി പേരുകേട്ട വീരന്മാരെ എന്നും പൂരമലയാളത്തിന് സമ്മാനിച്ച പാണഞ്ചേരിയുടെ ഗജരാജൻ ഗജകേസരി പാണഞ്ചേരി മഹേശ്വരൻ വരികയാണ്. വീറും വാശിയും നിറഞ്ഞ കൊമ്പന്മാർ അണിനിരന്ന തൃശൂരിന്റെ മണ്ണിൽ ആവേശത്തിന്റെ സ്വരൂപമായി നിറഞ്ഞാടിയവൻ, ഒരു കാലത്തിന്റെ ആവേശമായ ഗജനിരയിലെ മിന്നും താരമായി തിളങ്ങി വിളങ്ങിയ സൗന്ദര്യ ശ്രീമാൻ. ഗതകാല പ്രതാപമൊന്നും അടിയറവ് വയ്ക്കുവാൻ മനസ്സില്ലാതെ ആവേശത്തിന്റെ പുതുവസന്തവും തേടി കടന്നു വരികയാണവൻ. ചൂടും ചാമ്പലും ഗംഗയും ചൂടിയ പരമേശ്വരൻ നാഥനായി കുടികൊള്ളുന്ന തേക്കിൻ കാട്ടിൽ ഗജമഹിമയുടെ സവിശേഷതയുമായി അവതരിക്കുന്ന മഹേശ്വരൻ ഇതാ ഈ പുണ്യഭൂമിയിലും വന്നു ചേരുന്നു. ഗജകേസരി പാണഞ്ചേരി മഹേശ്വരൻ. ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ ഗജരാജ കില്ലാടികളിൽ ഒരുവനായ മഹേശ്വരൻ ഇതാ ആനയടി പൂരത്തിന്റെ പുണ്യഭൂമിയിൽ കള്ളപ്പച്ചാർത്തണിഞ്ഞു വരികയാണ്. പാണഞ്ചേരിയുടെ പടനായകനും കൂട്ടർക്കും ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഈ നാടൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇനി ഇവിടെ ആഘോഷത്തിന് സ്ഥാനം വഹിക്കുവാൻ വരുന്നുണ്ടവൻ. താരസൂര്യപ്രഭയുടെ കാവലാളായി തെക്കൻ മലയാളത്തിന്റെ മടിത്തട്ടിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന തമ്പുരാൻ, എണ്ണം പറഞ്ഞ വേദികൾ എന്നും സ്ഥാനം നൽകി ആദരിച്ച അടൂരിന്റെ വീരപുത്രൻ, ശാന്തശീലനും സൗമ്യപ്രഭാവനുമായ ചക്രവർത്തി, മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ, ഗജേന്ദ്ര നാട്ടുപ്രമാണി, മൗട്ടത്തു രാജേന്ദ്രൻ. അതെ, തമ്പുരാന്റെ മണ്ണിൽ അഴകിന്റെ പൊൻപ്രഭ നിറച്ചു നിൽക്കുവാനിതാ ചിട്ടയും ശൈലിയും സൽസ്വഭാവവും പഠിപ്പിച്ച ചട്ടക്കാരൻ പഴകുളം അനിയുടെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. തെക്കൻ മലയാളത്തിന്റെ താര തമ്പുരാൻ, തെക്കൻ തട്ടകത്തിൽ തർക്കമില്ലാതെ ആവേശം നിറച്ചുകൊണ്ട് ചരിത്ര നിമിഷങ്ങൾ നിറച്ചവൻ, ഗജേന്ദ്ര നാട്ടുപ്രമാണി, മൗട്ടത്തു രാജേന്ദ്രൻ. നേരായ രീതികൾ കൊണ്ട് തെക്കൻ മലയാളം താരസൂര്യൻ എന്ന വിളിപ്പേര് ചാർത്തി കൊടുത്തവനിതാ അങ്ങ് ആൻഡമാൻ നാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വിസ്മയം ഇതാ. എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ നിറയുമ്പോഴും ആരും കൊതിക്കുന്ന ശാന്തതയുടെ ഗജമൂർത്തി ഭാവമായി നിറയുന്നവനിതാ. അഴകിന്റെ മഴവിൽ അഴകുകൾ തന്നോട് ചേർത്ത് ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ ഇതാ കടന്നു വരികയാണ്. തെക്കിന്റെ തനതായ പൂരപ്പറമ്പുകളും വടക്കിന്റെ ചിട്ടവട്ടങ്ങളും മനപ്പാഠമാക്കി അടൂരിന്റെ ഗജനായകൻ, മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ, മൗട്ടത്തു രാജേന്ദ്രൻ. 22 വർഷത്തിന്റെ കൂട്ടുകെട്ടിന്റെ കഥ പറയുന്ന പഴകുളം അനിച്ചേട്ടന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് ഇതാ കാലം കഥകൾ പറയുന്ന തൃശ്ശൂർ പേരൂരിൽ നിന്നും പത്തനംതിട്ടയുടെ മടിത്തട്ടിലേക്ക് കടന്നു വന്ന രാജനിയോഗം. പേരുകേട്ട പൂരങ്ങളിലും പെരുമയുള്ള മണ്ണിലും നിറഞ്ഞു നിൽക്കുന്ന തെക്കൻ മണ്ണത്തിന്റെ തിലകം ചാർത്തിയവൻ, ഏതു വമ്പനോടും പടവരുതുവാൻ പേടിയില്ലാത്ത നായകൻ, മൗട്ടത്തു രാജേന്ദ്രനും സാരഥിമാർഗം ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. ഉണ്ണിക്കണ്ണന്റെ മണ്ണിലിതാ ഉത്സവാഘോഷങ്ങൾക്ക് നിറം പകർന്നുകൊണ്ട് ആ മണ്ണിൽ നിന്നും കടന്നു വന്നിരിക്കുന്നു ഗജകേസരി നെടുമൺകാവ് മണികണ്ഠൻ. ആരവങ്ങൾ അകമ്പടിയാക്കി രാജാക്കന്മാർ പിറന്ന ഉത്തര ഭാരത മണ്ണിൽ നിന്നും മാതംഗ മലയാളത്തിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ,
വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച കൊല്ലം മണ്ണിൽ മരുവന്ന വീരശ്രേഷ്ഠൻ ഗജകേസരി നെടുമൺകാവ് മണികണ്ഠനും സാരഥിമാർക്കും സ്വാഗതം. രാജവീഥിയിലേക്ക് ഇതാ നാളെയുടെ നാളുകളിൽ മാതംഗ മലയാള വാഴ്ത്തിപ്പാടുന്ന ഒരു വീരപുത്രൻ കടന്നു വരികയാണ്. അനന്തു പ്രസാദ് കൊച്ചിലപ്പാട്ട് തോട്ടുവയ്യുടെ വഴിപാടാകുന്ന കൊമ്പൻ പെരിങ്ങല്ലിപ്പുറത്ത് വാഴുന്ന ഭുവനേശ്വരിയുടെ നാമം പെരുമയോടെ മുഴക്കുവാൻ പോകുന്ന പോരാളി കടന്നു വരികയാണ്. യൗവന രാജപ്രജാപതി പെരിങ്ങല്ലിപ്പുറം അപ്പോ. തെക്കിന്റെ രാജഭൂമിയിൽ തിളക്കമുള്ള താരങ്ങളെ വഴി നടത്തിയ ചട്ടക്കാരൻ പെരിങ്ങല്ലിപ്പുറം ഗോപിയുടെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. വടക്കൻ മണ്ണിൽ പിറന്നു വീണ മലയാള മണ്ണിന്റെ മടിത്തട്ടിലെത്തിയവരിൽ കാലം കരുതി വച്ചിരിക്കുന്ന കണക്കു പിഴയ്ക്കാത്ത വാഗ്ദാനം. ആനകളിൽ ആനകൾ അണിനിരക്കുന്ന മണ്ണിന്റെ മഹനീയതയ്ക്ക് മാതംഗ ചന്തം ചാർത്തിക്കൊണ്ട് ഈ പുണ്യഭൂമിയെ അലങ്കരിക്കുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും കടന്നു വരുന്ന ഗണപതി ചന്തം ഒന്നിനൊന്ന് മികച്ച കേമന്മാർക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്നും ഒന്നാം തരം കൊമ്പന്മാർ വാഴുന്ന ഓണാട്ടുകരയുടെ മണ്ണിലേക്ക് വന്നു ചേർന്നവൻ. എടുപ്പു കുതിരകളും കെട്ടുകാഴ്ചകളും അകമ്പടി സേവിക്കുന്ന ചരിത്രഭൂമിയിൽ ആനക്കമ്പത്തിന്റെ പുതിയൊരാവിർഭാവം പകർന്നവൻ പെരിങ്ങല്ലിപ്പുറം അപ്പുവിനും സാരഥിമാർഗം ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. ആവേശം നിറയുന്ന പൂരം കൂടുവാൻ മികവാർന്ന ചന്തങ്ങൾ മികവോടെ വാഴുന്ന പുത്തൻകുളത്തിന്റെ മറ്റൊരു ഗജരാജൻ. താരോദയങ്ങൾക്ക് സ്വീകരണം നൽകി. അതെ, താരോദയങ്ങൾക്ക് സ്വീകരണം നൽകിയ തെക്കൻ നാടിന്റെ തിലകക്കുറി ഗജശ്രേഷ്ഠൻ പനക്കൽ നന്ദന്റെ വരവ്. സാരഥി അനീഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആനയടി പൂരപ്രപഞ്ചത്തിലേക്ക് വരികയാണവൻ. ചരിത്രം രചിച്ച ഗജപ്പിറവികൾ പിറവികൊണ്ട വടക്കൻ മഴക്കാട്ടിൽ ആന കേരളത്തിനായി അവതാരമെടുത്തവൻ. സവിശേഷതകളുടെ നിറകുടമായി പൂരം കൂടുവാൻ എഴുന്നള്ളി വന്നവൻ. പെരുമയാർന്ന ശീലങ്ങളും തികവിന്റെ ശാന്തതയും തന്നോട് ചേർത്ത ഗജരാജവിസ്മയം കടന്നു വരികയാണവൻ. ഗജരാജ ശ്രേഷ്ഠൻ പനക്കൽ നന്ദൻ. ആഘോഷങ്ങൾക്ക് നിറച്ചാർത്തേകുവാൻ, ആവേശത്തിന് തിലകം ചാർത്തുവാൻ സാരഥി അനീഷിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ ആനയടി പൂരത്തിലേക്ക് കടന്നു വരുന്ന പനക്കൽ നന്ദനും കൂട്ടർക്കും സ്വാഗതം, സുസ്വാഗതം. പിന്നിടുന്ന വീഥികളിലെമ്പാടും മുന്നേറ്റത്തിന്റെ കഥ പറയുവാനുള്ള വീര്യം ആവേശമായി മാറുമ്പോൾ കടന്നു വരികയാണവനും. അറയ്ക്കുള്ളിൽ കണക്കില്ലാത്ത നിധിയുള്ള പോലെ അകതാരിൽ കരുണയുടെ തീരാസാഗരമുള്ള അനന്ത പത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ. തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പടികടന്നു വന്നവൻ സിന്ദൂരകുലപതി കാടാവിള ശിവനാരായണൻ. വരികയാണ് ചട്ടക്കാരൻ ശംഭുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് എഴുന്നള്ളിപ്പിന്റെ രാജകല നിറയുന്ന മണ്ണിലേക്ക് തികവാർന്ന ചന്തമായി വരുമെന്ന മാതംഗ ശ്രേഷ്ഠൻ വരികയാണ്. ആനക്കമ്പത്തിന്റെ തേരിൽ ആണുങ്ങൾ അണിനിരക്കുമ്പോൾ അതിൽ അഴകിന്റെ മാറ്റുകൾ നിറയ്ക്കുവാൻ ഉണ്ടാകുവാൻ വന്നു ചേരുകയാണവൻ. വീരന്മാർ വാഴുന്ന കൊല്ലത്തെ രാജഭൂമിയിൽ വാനോളം കീർത്തിയുമായി വരുവാൻ വന്ന മാതംഗ തിരുമകൻ. തികവാർന്ന സൗന്ദര്യഭാവത്തിനാലും ഭംഗിയാർന്ന സൗകുമാരിത്തനാലും ആരാധക ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിയ ആനസ്വരൂപം ഊട്ടിയുറപ്പിച്ച സൗന്ദര്യ മഹിമ കൊണ്ടും മനം മയക്കുന്ന മനോഹര മസ്തകം കൊണ്ടും തെക്കിന്റെ തിലകക്കുറിയായി മാറിയവൻ അനന്തപുരിയുടെ ഉയരക്കേമൻ. തികഞ്ഞ ശാന്തതയും തികവാർന്ന തലപ്പൊക്കവും ഒന്നുചേരുന്ന മാതംഗ ശ്രീമാൻ സിന്ദൂര കുലപതി കാണാവിള ശിവനാരായണനും സാരഥിമാർഗം ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നു തെക്കൻ നാട്ടിലെ മറ്റൊരു കേമൻ. കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ടാന ചന്തം. ഓണാട്ടുകര വാടുന്ന സൗന്ദര്യത്തിന്റെ ഗജരൂപം
ഗണപതി പ്രിയൻ വഴുവാടി കാശിനാഥൻ. സ്വതസിദ്ധമായ സൗന്ദര്യ ശൈലി കൊണ്ട് ആരാധകരെ തന്നോട് അടുപ്പിക്കുന്ന വേറിട്ട മാതംഗം. അമലിന്റെയും വിഷ്ണുവിന്റെയും ദിനുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് കടന്നു വരികയാണവൻ. കൊത്തിയോട്ട് പാട്ടുകൾ മുഴങ്ങുന്ന ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ആവേശമായി കടന്നു വന്നവൻ. പേരെടുത്ത അനവധി പൂരങ്ങൾക്ക് താരമായി നിറയുവാൻ തീരെ മടിക്കാതെ ചെന്നവൻ. അതെ, കാഴ്ചയിലെ സൗന്ദര്യ ഭാവം കൊണ്ട് ഏതൊരു മനസ്സും കുളിർമയേകുന്ന ആനച്ചന്തം പകരുന്ന താരകമിത ആരാധകരുടെ സ്വന്തം കാശി ഗണപതി പ്രിയൻ വഴുവാടി കാശിനാഥൻ. കാണുന്ന കാഴ്ചയിൽ തന്നെ ഏതു മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ട ആനച്ചന്തമിത ഓണാട്ടുകര വാഴുന്ന സൗന്ദര്യത്തിന്റെ ഗതരൂപം ഗണപതി പ്രിയൻ വഴുവാടി കാശിനാഥനും സാരഥിമാർഗം. ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. കൊടിയുടിയിൽ ആവേശം അലയടിക്കുന്ന ആനയടി ദേവരുടെ തിരുമുന്നിൽ അഴകിന്റെ വസന്തം തീർക്കുവാനിതാ സേതുലക്ഷ്മി സന്ദീപ് ലക്ഷ്മി ഭവനം താമരക്കുളത്തിന്റെ വഴിപാടായി ഒരു ചങ്ങനാശ്ശേരിക്കാരന്റെ വരവ്, മാടപ്പള്ളിൽ ഭഗവതിയുടെ മാനസപുത്രന്റെ വരവ്, സുന്ദര കില്ലാടി വിഷ്ണു ലോകം രാജസേനൻ. അതെ, യോഗ്യതകളുടെ തികവിലേക്ക് ഒന്നാം നിര കൂട്ടാനയായി എഴുന്നള്ളി നിൽക്കുവാൻ കഴിവുള്ളവൻ. പുതിയ വിസ്മയങ്ങളുടെ ഇടനാഴിയിൽ താരസൂര്യന്റെ വീരപ്രഭ ചൂടുന്ന തമ്പുരാൻ. പൂരങ്ങളുടെ പൂരത്തിന് വരെ അലങ്കാരത്തിന്റെ പാദമുദ്ര പതിപ്പിച്ചവൻ. വിഷ്ണുലോകം രാജസേനനും സാരഥിമാർഗം. ആനയടി പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. നരസിംഹ ചൈതന്യം മനസ്സിൽ നിറയുന്ന സന്നിധിയിലേക്ക് വീണ്ടും ഒരു ഉത്സവപ്പൻ സുദിനം വന്നെത്തുമ്പോൾ ഇതാ ഭഗവാന്റെ പൂരം കൂടുവാൻ വരുന്നുണ്ട് മറ്റൊരു ആനച്ചന്തം. മണ്ണിൽ പിറന്ന വീരന്മാരിൽ മാതംഗ പെരുമയുടെ ഇല്ല പെരുമ തൊട്ടവൻ സുരേഷ് കുമാർ പടിപ്പുരയ്ക്കൽ കിഴക്ക് താമാക്കുളം സമർപ്പിക്കുന്ന വഴിപാടായി കടന്നു വരികയാണ് ഗജരാജൻ പടിഞ്ഞാറേ മഠം ശങ്കരൻ. പ്രൗഢഗംഭീരമാകുന്ന ആനയടിയിൽ ഇന്ന് പൊൻപൂരമാകുമ്പോൾ ഈ പുണ്യഭൂമിയിലേക്ക് ഇതാ ആലപ്പുഴയുടെ ആനപ്പെരുമയ്ക്ക് മഹിമയും പെരുമയും ചാർത്ത് നിലകൊള്ളുന്ന ഗജമികവിന്റെ താരകം പടിഞ്ഞാറേ മഠം ശങ്കരനും സാരഥിമാർക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. പ്രൗഢഗംഭീരമാകുന്ന ആനയടിയിൽ ഇന്ന് പൊൻപൂരമാകുമ്പോൾ ആലപ്പുഴയുടെ ഗജപ്പെരുമയുമായിട്ട് ഇതാ ഇവിടെയുണ്ടവനും. അതെ, ഇവൻ ഒരു പിടി സൗഭാഗ്യങ്ങളുമായി ഇത്തവണയും ഇവിടെ വന്നു ചേർന്നവൻ ഗജമുഖ ഭീമൻ കുളമാക്കിൽ പാർത്ഥസാരഥി. അതെ, ആലപ്പുഴയിലേക്ക് വന്ന നാൾ മുതൽ ആവേശമോട് വഴി നടത്തുന്ന പ്രിയ സാരഥി മാരാരിക്കുളം രജിയുടെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു ആനയടി പൂരം കൂടുവാൻ വരികയാണവൻ. ദേശനാഥനായ തിരുവൈക്കത്തപ്പന്റെ കൊടിയ തെറിയിപ്പുമായി തിരുവൈക്കം മുഴുവൻ നിറഞ്ഞു നിന്നവൻ. സന്ധ്യാവേളയുടെ സുദിനം മുതൽ വൈക്കത്തിന്റെ പെരുമയിൽ അണിചേർന്നവൻ. സർവാലങ്കാര വിഭൂഷിതനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേക്ക് തന്റെ പെരുമയൂട്ടിയുറപ്പിച്ചവൻ. പതിവ് പോലെ വൈക്കത്തഷ്ടമിയുടെ മഹിമയിൽ നിറഞ്ഞു നിന്നവൻ ഇവൻ
പതുവിന്റെ പ്രൗഢിയിൽ ഒരുങ്ങുന്ന ആനയടി ഗതമികവിന്റെ മിന്നും താരം കലകൂരിന്റെ മണ്ണിലെ കരുത്തുറ്റ ഗജരൂപമായ ആലപ്പുഴയുടെ ആനപ്പെരുമ ചൂടുന്നവൻ അറിഞ്ഞു സ്വീകരിച്ച നാട്ടിലെല്ലാം ആവേശത്തിന്റെ ഉത്സവമേളം സമ്മാനിച്ച ചരിത്രമുള്ളവൻ ഗണേശനോടും രാജയോടും ഒന്നിച്ചു വാഴുന്ന കുളമാക്കിലെ വല്യാന ഗജമുഖ ഭീമൻ കുളമാക്കിൽ പാർത്ഥ സാരഥിക്കും സാരഥി മാർഗം ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം സുസ്വാഗതം. നാടങ്ങം ആവേശം നിറയുന്ന നേരത്ത് ഈ തിരുസന്നിധാനത്തിൽ ആവേശപ്പെരുമ്പറ മുഴക്കിക്കൊണ്ട് അണിചേരുകയാണ് ഒരു നാടൻ ആനച്ചന്തം. ചേലുള്ള സഹ്യപുത്രന്മാരുടെ ചെവിയാട്ടത്തിന് കാവൽ നിൽക്കുന്ന മലയാളക്കരയുടെ എണ്ണം പറഞ്ഞ സൗന്ദര്യം കടന്നു വരികയാണവൻ. നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. അതെ, അഴകിന്റെയും സ്വഭാവ മഹിമയുടെയും പുതുവസന്തങ്ങൾ മലയാള മണ്ണിൽ വിരിയിച്ച ഗജരാജാക്കന്മാരിൽ തെക്കൻ കേരളം കാത്തു സൂക്ഷിക്കുന്ന വൈഡൂര്യം മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് മലയാളത്തം പിടിച്ച മാതംഗ കുലപതിമാരിൽ ലക്ഷണയുക്തൻ പൗലോസിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ തന്റെ ശരീരം കൊണ്ട് ജനമനസ്സുകൾ കീഴടക്കിയ സർവാംഗ സുന്ദരൻ കടന്നു വരുന്നു. നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. ഇതാ തെക്കൻ കേരളത്തിൽ തെക്കൻ തട്ടകത്തിൽ ഗജപഥചലനം തീർക്കുവാൻ കടന്നു വരികയാണ് പുത്തൻകുളം കാവേരി പാർക്കിന്റെ ആനച്ചന്തം. ആന കേരളത്തിന് എന്നും എണ്ണമറ്റ സംഭാവനകൾ നൽകിയിട്ടുള്ള പുത്തൻകുളം ശാസ്ത്രീയത്തിന്റെ ഏറ്റവും മികച്ച നാട്ടാനച്ചന്തം. ആനയടി പൂരമടക്കം തെക്കൻ മണ്ണിലെ എണ്ണം പറഞ്ഞ പൂരങ്ങളിൽ എഴുന്നള്ളി നിന്ന ചരിത്രമുള്ളവൻ. ഏറ്റെടുത്ത പൂരങ്ങളെല്ലാം ഏറ്റവും മികച്ച അഴകുകൊണ്ട് അലങ്കാരപൂരിതമാക്കുന്ന കൊമ്പനാന. വടക്കൻ മണ്ണിന്റെ വടിത്തട്ടുകൾ ഇനിയും കാണുവാൻ കൊതിക്കുന്ന വസന്തം. വീണ്ടും തന്റെ ആവേശത്തിന് അനവധി കൊടുക്കാതെ കടന്നു വരികയാണവൻ. കാണുന്ന കണ്ണുകളെ തന്റെ കരിയഴകിൽ മയക്കി കാർവർണ്ണന്മാരുടെ മലയാള തറവാടിത്തം കാണിച്ചു കൊടുക്കുവാൻ ഒട്ടും മടിക്കാത്ത പുത്തൻകുളംകാരൻ. ഇവൻ സൗന്ദര്യം കൊണ്ടും ശാരീരിക മഹിമ കൊണ്ടും പകരം വയ്ക്കാനില്ലാത്ത ആൺപിറപ്പ്. നാഗമാണിക്യം പുത്തൻകുളം കേശവനും സാരഥി മാർഗം. ആനയടി തമ്പുരാന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം സുസ്വാഗതം. ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് ആറ്റുങ്കലിൽ നിന്നും ഒരു വീരപുത്രനിത കടന്നു വരികയാണവൻ. ചരിത്രവും വിശ്വാസവും കഥകൾ പറയുന്ന മണ്ണിലേക്കിതാ കുതിരസംഘം പാറ ജംഗ്ഷൻ ആനയടിയുടെ നായകൻ വരികയാണ്. അതെ, ഇവൻ പള്ളിവാളും പെൺപട്ടും ധരിച്ചു വാഴുന്ന തിരുവാറാട്ടുകാവ് കാവിലമ്മയുടെ മാനസപുത്രൻ. അക്ഷരം തെറ്റാത്ത ആവേശം ഏത് മണ്ണിലും നിറയ്ക്കുന്ന തിരുവിതാംകൂറിന്റെ യുവരാജാവ്, യുവരാജകേസരി, പത്മനാഭപ്രിയ ഗജപ്രജാപതി, ആറ്റിങ്ങൽ കൊല്ലമ്പുഴ തിരുവാറാട്ടുകാവ് കാളിദാസൻ. ആറ്റിങ്ങൽ കൊല്ലമ്പുഴ തിരുവാറാട്ടുകാവ് കാളിദാസൻ ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് വരികയാണ്. ഇനിയുള്ള നാളിലെല്ലാം ആവേശത്തിന്റെ ഗജഭേരിയുമായി തിരുവിതാംകൂറിന്റെ മണ്ണിൽ താനുണ്ടാകുമെന്ന് തെളിയിച്ചവൻ വരികയാണ്. തനിക്കായി പാഠകൾ ഒരുക്കുന്ന ധീരസാരഥി ശാർക്കര വിജുവിന്റെ കയ്യം പിടിച്ചുനാ കടന്നു വരികയാണവൻ. വംശപരമ്പരകളുടെ പരദേവതയായ തിരുവാറാട്ടുകാവിൽ അമ്മയുടെ വരമായി കിട്ടിയ ആൺകൂട്ടൻ. എണ്ണം പറഞ്ഞ അംഗങ്ങൾ എന്ന് മണികടന്ന് നിൽക്കുന്ന തിരുവിതാംകൂറിന്റെ അഭിമാനതാരം. അതെ, ഈ മണ്ണിന്റെ മടിത്തട്ടിൽ ചരിത്രം രചിച്ചുകൊണ്ട് കുതിരസംഘം പാറ ജംഗ്ഷൻ ആനയടിയുടെ കയ്യം പിടിച്ചിത വരിക
മലയാളത്തിന്റെ വീരഗജരാജൻ യുവരാജകേസരി പത്മനാഭപ്രിയ ഗജ പ്രജാപതി തിരുവാറാട്ടുകാവ് കാളിദാസനും സാരഥിമാർക്കും ആനയടിയുടെ മണ്ണിലേക്ക് സ്വാഗതം. അണിനിരക്കുന്ന ആനച്ചന്തങ്ങൾ ആവേശത്തിന്റെ കാഴ്ച വിസ്മയം സമ്മാനിക്കുന്ന ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് ഗുരുവായൂരപ്പന്റെ ഗജനറിയിൽ നിന്നും മറ്റൊരു സൗന്ദര്യ ശ്രീമാൻ കടന്നു വരികയാണ്. അതെ, അഴകിന്റെയും ഐശ്വര്യത്തിന്റെയും അനിതര സാധാരണ ഗജരൂപം ഗജകേസരി ഗുരുവായൂർ ദേവസ്വം ബാലു. ആഗ്രഹസഫലീകരണത്തിന് അനുഗ്രഹപുണ്യമായി ഭക്തമനസ് ഭഗവാന് സമർപ്പിക്കുന്ന മറ്റൊരു മാണിക്യം വേറിട്ട പൂരങ്ങൾക്ക് വന്നെത്തി പൂരപ്രേമികളുടെ ഹരമാവസം ബാലുവിനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അതെ, ഈ പുണ്യഭൂമിയിലേക്ക് വരുന്നു നാട്ടുകറിയുടെ പൂരഭൂമിയിൽ വളരുന്ന ഭാവിയുടെ വാഗ്ദാനം ഗജരാജകുമാരൻ ശനീശ്വരപ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ഇടംവലം തന്നെ വഴി നടത്തുന്ന മിടുക്കന്മാരായ സാരഥിമാർ തുറവൂർ പ്രശാന്തിന്റെയും വിഷ്ണുപുരം മുരുകന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ പൂരം കൂടുവാൻ കടന്നു വരുന്നു യുവനായകൻ. കൊട്ടും പെരുവയുമായി സ്വീകരിച്ച ഒവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും എന്തൊരുവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ കടന്നു വരികയാണവൻ. സാക്ഷാൽ ശനീശ്വര പ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദനും സാരഥിമാർഗം ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. തീരുന്നില്ല വിസ്മയം. ഛത്രവ്യൂഹങ്ങൾ ഭേദിച്ച വിക്രമാദിത്യ സദസ്സിൽ ഇതിഹാസ കാവ്യം രചിച്ച മഹാകവിയുടെ നാമധാരിയായി കടന്നു വരുന്നു അവനും. അകത്ത് കാളിയമ്മയെങ്കിൽ പുറത്തി ദാസനുണ്ടെന്ന് ഓണാട്ടുകളിൽ നിന്നും കാണിച്ചു കൊടുത്തവൻ ഇവൻ. വടക്കും തല പനയന്നാർ കാവിലമ്മയുടെ പൊന്നുപുത്രൻ വിശ്വവീര ചക്രവർത്തി പനയന്നാർ കാവ് കാളിദാസൻ. തന്റെ സാരഥി അയ്യപ്പന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ മറ്റൊരു കാളിദാസനിത വാർമൊടി ചുരുളഴിച്ചുണ്ട് പാരിട മെരുചാക്കി വാരികന്റെ ശിരസുമയുടെ തമ്പരാന്തിയുടെ കാരപുത്രൻ. താരമാകാൻ പോകുന്നിടത്തെല്ലാം രാജാവായി വാമകനെ എന്ന് ചൊല്ലി അമ്മയെ അനുഗ്രഹിക്കുന്ന മാനസപുത്രൻ വരികയാണ്. പരകോടി സൂര്യപ്രഭയുടെ രാജകിരീടം ചാർത്തി പനയന്നാർ കാവിലമ്മ വാഴിക്കുന്ന തമ്പുരാൻ വിശ്വവീര ചക്രവർത്തി പനയന്നാർ കാവ് കാളിദാസനും സാരഥിമാർഗം ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. ആഘോഷത്തിന്റെ പുതുവസന്തം നിറച്ചുകൊണ്ട് വീണ്ടും ഒരു മഹോത്സവകാലം ആനയടിയിൽ വന്നെത്തുമ്പോൾ അണിയറയിൽ തന്റെ അഴകിന്റെ വജ്രായുധം ചീകി മിനുക്കി യുവജന സമിതി കുതിര ചാടിക്കും വിളയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. അതെ, ഇവൻ പൂരങ്ങളായ പൂരങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും തന്റെ ഗജ സൗന്ദര്യം കൊണ്ട് അടക്കി ഭരിക്കുവാൻ ഒരുങ്ങുന്നവൻ. ചരിത്രമൊരുങ്ങുന്ന വേണാടു നാടിന്റെ അഭിമാന താരകം ആനന്ദ ഭൈരവനാഥ പ്രിയൻ വേണാട് ആദികേശവൻ. തെക്കൻ മലയാളത്തിന്റെ വീറും വാശിയും ആനക്കേരളത്തിൽ നിറനിറയ്ക്കുവാൻ യുവജന സമിതി കുതിര ചാടിക്കും വിളയിത ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് കൊണ്ടുവരികയാണവരെ. മറുനാട്ടിൽ പിറന്ന മലയാള നാട്ടിലെത്തി മഹിമകൾ അകമ്പടിയാക്കി വളർന്ന വീരനായകൻ. കാലത്തിന്റെ ഇടനാഴിയിൽ ആർക്കും വേണ്ടിയും അടിയറവ് വയ്ക്കാത്ത ചെങ്കൂറ്റം കൊണ്ട് ചരിത്രം കുറിച്ചുന്നവൻ. പോരാട്ടത്തിന്റെ വേദികൾ തനിക്ക് പുതുമയല്ലെന്നും നേടാൻ ഉറച്ചു ചുവടുവച്ചാൽ നേടിയെടുത്തേ മടങ്ങൂ എന്നും വാശിയുള്ളവൻ. അതെ, ആഘോഷത്തിന്റെ പുതിയ പൂരക്കാലം കടന്നു വരുമ്പോൾ അനന്തപുരിയുടെ വീറും വാശിയും എന്തെന്ന് കാണിക്കുവാൻ നെഞ്ചും പിരിച്ചു കടന്നു വരികയാണവൻ. യുവജന സമിതി കുതിര ചാടിക്കും വിളയുടെ നായകൻ ആലത്തൂർ അസുരന്റെ കയ്യും പിടിച്ച് ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് ആലത്തൂർ അഫ്സലിന്റെ കയ്യും പിടിച്ചു വരുന്നു ആനന്ദ ഭൈരവനാഥ പ്രിയൻ വേണാട് ആദികേശവൻ.
ഇതിഹാസത്തിന്റെ ഭൂമിയിലേക്ക് തോമയിൽ കൂട്ടം കടന്നു വരുമ്പോൾ ഇതാ ഒരു നായകനും വരവായി കൂട്ടരെ. ആരെങ്കിലും ആരെല്ലാം അണിനിരന്നാലും ഏതെല്ലാം അവതാരങ്ങൾ ഉണ്ടായാലും തോമയിൽ കൂട്ടത്തിന് ഒരു നായകൻ മാത്രം. തോമയിൽ കൂട്ടം കൈവിടാത്ത, തോമയിൽ കൂട്ടത്തിനെ കൈവിടാത്ത ഒരേ ഒരു നായകൻ, അഴകിന്റെ അവസാന വാക്കും ഐശ്വര്യത്തിന്റെ മുഖശ്രീയുമായ നായകൻ, ഇഭരാജ മലയാളത്തിലെ ഇതിഹാസ തുല്യമായ ചരിത്രമുള്ള നായകൻ. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി, ഇവൻ തിരുവിതാംകൂറിന്റെ ഗജശ്രേഷ്ഠൻ, ഇവൻ ഇതിഹാസത്തിലെ ഐരാവത ശവൻ, ഒരേ ഒരു സഖ്യ സുന്ദര ഗന്ധർവൻ, ഗജരാജരത്നം, കളപകസരി, ഈ രാറ്റുപേട്ട അയ്യപ്പൻ. ഇതാ തോമയിൽ കൂട്ടത്തിനോടൊപ്പം, തോമയിൽ കൂട്ടത്തിന്റെ അമരനായകത്വത്തിനൊപ്പം അവതരിക്കുന്നു ആന കേരളത്തിന്റെ സ്വന്തം അയ്യപ്പൻ. തനിക്കായി ജീവിതം ഒഴിഞ്ഞു വെച്ച ആന കേരളത്തിന്റെ യുവസാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു അയ്യപ്പൻ. മലയാള മണ്ണിന് എക്കാലത്തും മികച്ച ഗജവിസ്മയങ്ങൾ മാത്രം സമ്മാനിച്ച കോടനാട് കളറിയുടെ സ്വകാര്യ അഹങ്കാരം, ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള പ്രത്യേകതകളും ആറാമെന്ന നാമവും കൂടി കോടനാടൻ മണ്ണിൽ ഓടി കളിച്ചു വളർന്നവൻ. കോടനാടും കോട്ടയും പട്ടണവും കടന്ന് കോടമണ്ണുള്ള ഈരാറ്റുപേട്ടയിലെത്തിയ കരിരാജ തേജസ്, പത്തരമാറ്റ് പ്രൗഢിയിൽ പരവൻപറമ്പിലെ അരുമയായി തീർന്ന പാലകാപ്യ പ്രമാണി, പ്രൗഢിയുള്ള ബാലകാല്യം മുതൽ പരമപുണ്യമായ പൂരപ്പറമ്പുകൾ സമ്മാനിച്ച ഇതിഹാസ പുരുഷൻ. അതെ, പകിട്ടിന്റെ പത്തരമാറ്റും പതിവിന്റെ ശൈലികളും മറക്കാത്ത പാലകാപ്യ കുലത്തിലെ മഴവിൽ കാവടിയിത ആന കേരളത്തിന്റെ സത്യസുന്ദരങ്ങളിൽ അഴകിന്റെ നേതൃത്വമായി നിറമറിയുന്ന മഴവിൽ കാവടിയിത ആയിരങ്ങളിൽ ഒരുവൻ മാത്രമായ അഴകിന്റെ മഴവിൽ കാവടിയിത അവതരിക്കുന്നു കൂട്ടരെ. തോമയിൽ കൂട്ടത്തിന്റെ നായകൻ, സാക്ഷാൽ സഖ്യസുന്ദര ഗന്ധർവൻ, കളഭകേശ്വരി, ഈ രാറ്റുപേട്ട അയ്യപ്പൻ. കാത്തിരിക്കുന്ന ജനസാഗരത്തെ ആവേശത്തിൽ ചേർത്തു നിർത്തിക്കൊണ്ട് തോമയിൽ കൂട്ടത്തിനൊപ്പം ആനയടി പൂരം കൂടുവാൻ കടന്നു വരികയാണവൻ. ലക്ഷണ തികവുകളുടെയും സ്വഭാവ മഹിമകളുടെയും അവസാന വാക്കായ ഐശ്വര്യ ശ്രീമാൻ, സാക്ഷാൽ ഗജരാജഗന്ധർവന് ശേഷം അക്ഷര നഗരിയിൽ നിന്നും പാറമേ കാവിലമ്മയെ രാത്രി പൂരത്തിന് എഴുന്നള്ളിച്ച പൂരനായകൻ, വടക്കും നാഥന്റെ പൂരഭൂമിയിൽ പകരക്കാരനല്ല തമരക്കാരനായി നിറഞ്ഞു നിന്നവൻ, തുടക്കക്കാരന്റെ അങ്കലാപ്പൊന്നുമില്ലാതെ മിടുക്കനായി പൂരങ്ങൾ നയിച്ച ചരിത്രമുള്ളവൻ, പുലിയന്നൂരപ്പനെ എന്ന് മകതാരിൽ പ്രണമിക്കുന്നവൻ, മള്ളിയൂർ മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുന്നവൻ, ഏറ്റുമാനൂർ ദേവർക്ക് ഏറെ ഇഷ്ടമുള്ള നാട്ടാന ചന്തം, തിരുവൈക്കത്തപ്പന്റെ നന്ദിവാഹനം, വേദപുരാധീശ ഭൂമിയിലെ വാരണേന്ദ്രജാലം. അതേ, കൈവന്ന നിയോഗങ്ങളുടെ സൗഭാഗ്യതയിൽ ആനയടിയിലേക്ക് വരികയാണവൻ. ഏറ്റവും ഒടുവിലെ അഷ്ടമിക്കും ഏറ്റവും മികച്ച പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റിയ കുമ്പനാണ്. പുത്രവാത്സല്യം ചൂടുന്ന നല്ലച്ഛനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി അഷ്ടമി പെരുമ നയിച്ചവൻ, ചോറ്റാനിക്കര രാജരാജേശ്വരിയുടെ തങ്കപ്പെഞ്ചിടമ്പ് തങ്കമസ്തമത്തിൽ ഉറപ്പിച്ചു വെച്ചവൻ, ഋഷിനാഗകുലത്തപ്പന്റെ മുടങ്ങാതെ കൂടുന്ന നാടൻ കൊമ്പനാണ് ഇവൻ. തന്റേതായ രീതികളും തനിക്കിടാൻ പോകുന്ന ശൈലികളും കൊണ്ട് ആരാധക മനം നിറയ്ക്കുന്ന സൗന്ദര്യ ശ്രീമാൻ, തോമയിൽ കൂട്ടത്തിന്റെ അയ്യപ്പൻ, ഐരാവത ശമൻ, ഈ രാറ്റുപേട്ട അയ്യപ്പൻ. ആന കേരളത്തിന്റെ അഭിമാനവും ആനക്കോട്ടയത്തിന്റെ അലങ്കാരവുമായ ഐരാവത സമരാലൻ അവതരിക്കുന്നു. ആരാധക ലക്ഷങ്ങൾക്കിടയിലെ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ രംഗവേദിയെ പുൽകുന്നു. സ്വാഗതം. തോമയിൽ കൂട്ടത്തിനായി അഴകിന്റെ മഴവിൽ കാവടി, അന്നും ഇന്നും എന്നും ആരാധക ഹൃദയങ്ങൾ കീഴടക്കി മാത്രം നിൽക്കുന്ന നാടൻ കൊമ്പനാന, രാജഹസ്തിന കൗസ്തുഭം, ഗജരാജരത്നം, സാക്ഷാൽ ഈ രാറ്റുപേട്ട അയ്യപ്പനും സാരഥിമാർക്കും ആനയുടെ പൂരത്തിലേക്ക് സ്വാഗതം. അനവധി പേരുകേട്ട
വീരന്മാർ പടികടന്ന് വന്നിരിക്കുന്ന മണ്ണിലേക്ക് ഇനി ആര് വരുമെന്ന് കാത്തിരിക്കുന്നവരെ ദിനേശ് ഉണ്ണി ആറാട്ട് വീടിന്റെ വഴിപാടായി കടന്നു വരുന്ന വീരനായകൻ ദുർഗാദാസ പ്രജാപതി പരിമളം വിഷ്ണു. അരങ്ങുകളിൽ നിന്നും അരങ്ങുകളിലേക്ക് തന്നെ വഴി നടത്തുന്ന സാരഥിമാർ വിഷ്ണുവിന്റെയും ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു പരിമളത്തമ്മയുടെ മാനസപുത്രൻ. ആരെന്ന ചോദ്യത്തിന് ഞാനെന്ന മറുപടി കൊടുക്കുവാൻ ദേശിംഗനാട് ഒരുക്കി വച്ചിരിക്കുന്ന മൂർച്ചയേറിയ വജ്രായുധം. കാലം കടക്കും തോറും കീർത്തിയേറി പടികടത്തേറുന്ന യുവതാര സൂര്യൻ കടന്നു വരുന്നു. ആനയടി തമ്പുരാന്റെ അമ്പലമുറ്റത്തേക്ക് വരികയാണവൻ. ഗജരാജകേസരി വരുന്നു. പ്രതിസന്ധികളുടെ പാഴ്സരങ്ങൾക്കെന്നും തടുത്തു നിർത്താനും അടക്കി ഭരിക്കുവാനും കഴിയാത്ത ഒന്നാം നിര യുവത്വം. ശാന്തതയുടെ വേലിക്കെട്ടുകൾക്കിടയിൽ നിന്നും യോഗ്യതയുടെ സിംഹാസനങ്ങളിലേക്ക് കുതികുതിക്കുന്നവൻ. എണ്ണം പറഞ്ഞവർക്ക് മാത്രം എന്നും സ്ഥാനം ലഭിക്കുന്ന തേക്കിൻകാട്ടിൽ തെക്കിന്റെ രാജദൂതുമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകർ ഏറെയേറെ കാത്തിരിക്കുന്ന വിഷ്ണു. ഉത്സവ മലയാളത്തിന്റെ പുത്തൻ പ്രതീക്ഷകൾക്ക് അർത്ഥം നൽകുന്ന താരസൂര്യൻ തെക്കിന്റെ യുവരാജ പ്രജാപതി പരിമളം വിഷ്ണു. വരുന്നു താമരക്കൊടി വാഴുന്ന ദേവചൈതന്യത്തിന്റെ നാമധേയം വാനോളം ഉയർത്തുവാൻ പിറവികൊണ്ട താരരാജകുലപതി വരുന്നു. സൗഖ്യ സൗന്ദര്യത്തിന്റെ തനത് മൂർത്തിഭാവങ്ങളെ തന്റെ വേദിയിൽ ആവാഹിച്ചു കൊടിയിരുത്തി അഴകിന്റെ നേർരൂപം വരുന്നു. തനിക്കിടാൻ വേണ്ട വേദികളിൽ മാത്രം അവതാരം കൊണ്ട് തെക്കൻ കേരളത്തിന്റെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയവൻ. അതെ, ആനയടി പൂരത്തിലേക്ക് ഇതാ ഈ പൂരാവേശത്തിലേക്ക് നാടൻ ആനച്ചന്തം പകരുവാൻ നടയമരങ്ങൾ ഉറപ്പിച്ചു വരികയാണവൻ. ശ്രീ മഹാദേവന്റെ പ്രിയനായ താമരക്കുടിയിൽ വരുന്ന താരനായകൻ ഗജപത്മരാജ വിരാടിയാർ താമരക്കുടി വിജയൻ. മാതംഗ ജന്മങ്ങൾ നിറഞ്ഞു നിന്ന മയ്യനാടിന്റെ ഇന്നത്തെ മഹനീയ താരകവും വരികയാണ്. മയ്യനാടിന്റെ മണ്ണിൽ നിന്നും ആഘോഷങ്ങളെ സ്വീകരിച്ച വടക്കും നാഥന്റെ മണ്ണിൽ ആരവങ്ങൾ ഉയർത്തി കടന്നു വരികയാണ്. താരങ്ങളെ ഊട്ടി വളർത്തിയ തൃശൂരിന്റെ മണ്ണിൽ തങ്കത്തിളക്കത്തിന്റെ പൊൻപ്രഭ നിറയ്ക്കുവാൻ വരികയാണ്. വടക്കൻ മണ്ണിൽ ജനിച്ച് മലയാള ഭൂമിയിലെത്തി പൂരങ്ങളുടെ പ്രൗഢികാതവൻ ഇതാ വന്നു ചേരുകയാണ്. മയ്യനാടിന്റെ നാമം ഇന്നാന കേരളത്തിൽ മുഴക്കുന്ന ചക്രവർത്തി ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി വരികയാണ്. ആമ്പാടിയിൽ ഇന്നൊരു കരിവീര തേജസ്. അതെ, ആമ്പാടിയുടെ വീരനായകൻ ഇതാ ആനയടി പൂര പെരുമയിലേക്ക് വരികയാണ്. ആമ്പാടി മഹാദേവൻ വരികയാണ്. ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് വന്നു ചേരുന്നു. പ്രിയ സാരഥിമാരുടെ കയ്യം പിടിച്ച് ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്ന വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും ചെറുപ്രായത്തിന്റെ ചോരത്തിളപ്പുമായി മലയാള മണ്ണിലേക്ക് എത്തിയവൻ ആമ്പാടി മഹാദേവനും സാരഥിമാർക്കും ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. ഉണ്ണിമങ്ങാടിന്റെ മടിത്തട്ടിൽ നിന്നും ഉണ്ണിയായി പിറന്നൊരു കരിവീര തേജസ് ഉണ്ണിമങ്ങാട് കണ്ണനും ആനയടി പൂര പെരുമയിലേക്ക് ഇതാ അഴകിന്റെ നിറച്ചാർത്തായി വരികയാണ്. ഉഗ്രപ്രതാപികൾ അടക്കി വാഴുന്ന ഉണ്ണിമങ്ങാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞവൻ കടന്നു വരുന്നു. ആനങ്ങൾ അരങ്ങു വാഴുന്ന മണ്ണിലെ മാതംഗ സൗകുമാര്യം മാതംഗ ശ്രേഷ്ഠൻ ജീശ്വരപ്രിയൻ ഉണ്ണിമങ്ങാട് കണ്ണൻ. കുളമാക്കിൽ തറവാട്ടിൽ നിന്നും വരികയാണ് ഒരു കരിവീര തേജസ്. അതെ, കുളമാക്കിൽ പാർത്ഥസാരഥിയോടൊപ്പം അരങ്ങു വാഴുന്ന കരിവീര തേജസ് കുളമാക്കിൽ ഗണേശൻ വരികയാണ്. തന്റെ വീഥികളിൽ എന്നും കാവലായിട്ടുള്ള സാരഥി വയനാടൻ കുഞ്ഞുമോന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ വരികയാണവൻ. ഉത്തര വനാന്തര ഭൂമിയുടെ ഹൃദയ സീമയിൽ നിന്നും ആലപ്പുഴയുടെ കടലോരത്തേക്ക് ആവേശപ്പെരുമയായി കടന്നു വന്നവൻ കുളമാക്കിൽ ഗണേശനും സാരഥിമാർക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. മാധവൻ കുട്ടിയുടെ വരവ്
ആമ്പാടിയിൽ നിന്നും വരികയാണ് മാധവൻകുട്ടി. ഗജരാജ പെരുമ നിറയുന്ന ആനയടി പൂര പെരുമയിലേക്ക് ഇതാ ആമ്പാടിയുടെ മടിത്തട്ടിൽ നിന്നും കോടി അഴുകുമായി പൂരപ്പറമ്പുകൾ സ്വീകരിച്ച ആമ്പാടി മാധവൻകുട്ടിക്കും സ്വാഗതം. ഉത്സവാഘോഷത്തിന്റെ ആവേശം ഒരു നാടിനെ ഒന്നാകെ പരകോടിയിൽ എത്തിച്ചു നിർത്തുമ്പോൾ ഇനി ഇതാ വീരപ്രതാപിയായി വരികയാണ് ഒരുവൻ. അക്ഷരനഗരിയുടെ ആൺപിറന്നവൻ ശ്രേഷ്ഠൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ. ഇതാ തന്റെ പ്രിയ സാരഥിമാർ മുപ്പത്തടം സാലിയുടെ കൊല്ലം ശ്രീലാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണവൻ. വടക്കൻ മഴക്കാടുകൾ ജന്മം കൊടുത്ത മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വന്നെത്തിയ ഉത്തമ സൗന്ദര്യം, പെരുമുഖ കാന്തി കൊണ്ടും പെരുമയേറുന്ന സ്വഭാവ രീതികൾ കൊണ്ടും ആരാധകർക്കിടയിൽ തരംഗമായി മാറിയവൻ. കർണനും കാളിദാസനും നാരായണൻ കുട്ടിയും കൊച്ചു ഗണേശനും അടക്കം ഒരുപിടി താരങ്ങൾ അണിനിറഞ്ഞു നിന്നിരുന്ന ഉണ്ണിപ്പിള്ളിൽ തറവാട്ടിലെ ഇന്നത്തെ തലയെടുപ്പ്. ഉണ്ണിപ്പിള്ളിൽ ഗണേശനും സാരഥിമാർക്കും ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ വരികയാണ് ഇളമ്പല്ലൂരിന്റെ വാദന്ത യൗവനം, ഗജരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും മലയാളക്കരയ്ക്ക് ലഭിച്ച വരദാനമാണിവൻ. തന്റെ പ്രിയ സാരഥി കാവനാട് കണ്ണന്റെ കൈയും പിടിച്ചു വന്നെത്തുന്നു ആനയടിയിലേക്ക്. മഹിമകൾ നിറയുന്ന മലയാളക്കരയിലേക്ക് മറുനാട് കടന്നെത്തിയ യുവശ്രീമാൻ, കാവലായി വാഴുന്ന സത്യചൈതന്യ സ്വരൂപിണിയുടെ നാമധേയം ഇഹലോകത്തിടിമുഴക്കമാക്കി തീർത്ത പൊന്നാൻകുട്ടി, തന്റെ നല്ല കാലത്തിന് നേരം കുറിച്ച തമ്പുരാട്ടിയെ വണങ്ങി വടക്കുംനാഥന്റെ മണ്ണിലെ ജൈത്രയാത്ര നടത്തിയവൻ. പൂർണ്ണ ത്രൈഷന്റെയും തൃപ്രയാർ തേവരുടെയും തിരുവമ്പാടി കണ്ണന്റെയും സീവേലിയെടുത്ത് മികച്ച പൂരക്കാലങ്ങളിലേക്ക് കടന്നു വരികയാണവൻ. വേദികളുടെ ആവേശമാകുവാൻ വീരസ്യത്തോടെ വന്നെത്തുന്ന യുവകുമാരൻ, യുവരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശനും സാരഥിമാർഗം ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. ഭൂമിയിൽ അചഞ്ചലമായ വിശ്വാസ സങ്കല്പത്തിന്റെ തങ്കത്തിരകൾ ഇരമ്പുന്ന നേരത്തീത കടന്നു വരുന്നു ഭക്തപ്രഹ്ലാദൻ വഞ്ചിമുക്കിന്റെ ഗജരാജകുമാരൻ. ഉണ്ണിയപ്പത്തിന് പ്രിയമേറുന്ന നാട്ടിൽ ഉണ്ണി ഗണപതി വാഴുന്ന മണ്ണിൽ സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ചു വാഴുന്നവൻ, കൊട്ടാരക്കരയുടെ മാനസപുത്രൻ, മന്ത്രികുമാരൻ, യുവരാജാവ് കീഴൂട്ട് ശ്രീകണ്ഠൻ. ഭക്തപ്രഹ്ലാദൻ വഞ്ചിമുക്കിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ ആനയടിയിൽ പുതു ചരിത്രം രചിക്കുവാൻ വരികയാണ് യുവരാജാവ്. സ്വതസിദ്ധമായ ശൈലി കൊണ്ട് ആനപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ ഉത്തമ യുവരാജൻ, തമിഴക മഹിമയുടെ നിലയ്ക്കാത്ത സൗന്ദര്യവും പേര് പിറവി കൊണ്ടവൻ, ആനകൾ അനവധി അരങ്ങുവാഴുന്ന കീഴൂട്ട് തറവാട്ടിലെ ഇന്നത്തെ തമ്പുരാൻ, സാക്ഷാൽ കീഴൂട്ട് വിശ്വനാഥനോടൊപ്പം കൊട്ടാരക്കരയുടെ മണ്ണടക്കി ഭരിക്കുന്നവൻ, ഭക്തപ്രഹ്ലാദ വഞ്ചിമുക്ക് ഭഗവാനായി സമ്മാനിക്കുന്ന പൂർണ്ണതയുടെ നേർരൂപം, മന്ത്രികുമാരൻ കീഴൂട്ട് ശ്രീകണ്ഠൻ. ഒരു നോക്ക് കാണാൻ കാത്തിരുന്നവരുടെ മുന്നിലേക്ക് ഇതാ കതിരവന്മാരെ വരെ അസൂയപ്പെടുത്തുന്ന പൊന്നിൻ പ്രഭയോട് കടന്നു വരുന്നു ശ്രീകണ്ഠൻ. മലയാള മണ്ണിന്റെ മഹിമയ്ക്ക് മഹോത്തരമാകുന്ന അഴകുകൊണ്ട് കിരീടം ചൂടിക്കുവാൻ അതിർത്തിക്കാടിൽ പിറന്നു വന്നവൻ,
തമിഴക പെരുമയിൽ നിന്നും മലയാള മഹിമയിലേക്ക് ചുവടുവച്ചുവെന്ന് ചരിത്രം തന്റെ പേരിൽ കുറിച്ചവൻ കീഴൂട്ട് ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ ആരോപണമുണ്ടിയായി രാഷ്ട്രീയ കേരളത്തിന്റെ വീരിമാറിലും ചർച്ചയ്ക്കിടം നേടിയവൻ കഥകളിക്ക് കളിവിളക്ക് കൊളുത്തിയ മണ്ണിൽ ഉണ്ണിയപ്പത്തിന്റെ മാധുര്യം പേറുന്ന പുണ്യഭൂമിയിൽ കൊട്ടാരക്കരക്കാരനായി വളർന്ന കൊട്ടാരക്കരയ്ക്ക് കീർത്തിയായി മാറിയ യുവരാജൻ വളർച്ചയുടെ പടവുകളിൽ തുണയായി കൊട്ടാരക്കര ഗണപതി കാവൽ നിൽക്കുന്ന ഭാവി വാഗ്ദാനം ബാല്യകൗമാരത്തിന്റെ കാലത്തു തന്നെ പ്രൗഢിയുടെ പുറപ്പാട് തെളിയിച്ചവന്റെ വരവ് ആണത്തം വാക്കിലല്ല വാക്ക് തെറ്റാത്ത കാന്തിയിലാണെന്ന് കാണിച്ചു കൊടുത്തവന്റെ വരവ് ഭക്തപ്രഹ്ലാദ വഞ്ചിമുക്കിന്റെ നായകൻ ഗജകുമാരൻ കീഴൂട്ട് ശ്രീകണ്ഠ നിനക്കും നിന്റെ സാരഥി മാർഗം ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. അതെ, ആനകളിൽ അഴകേഴുന്ന വീരന്മാർ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ തെക്കൻ തട്ടകം ഭരിക്കാൻ പിറവി കൊണ്ടവനും വരുന്നു. ഒട്ടും മടിക്കാത്ത നെഞ്ചോട് ചേർത്ത് മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ കുട്ടിയാന യുവരാജകുമാരൻ മീനാട് കേശു. കാലം കടക്കുന്തോറും കീർത്തിയും കൂടെ കൂട്ടി കരിവീര കേരളത്തിന്റെ അഭിമാനമാകുവാൻ ഒരുങ്ങുന്ന യുവതേരാളി തെക്കും വടക്കും ഒരുങ്ങി പൂരപ്പെരുമകിൽ തന്റെ പേരും എഴുതി ചേർക്കുമെന്ന് തെളിയിക്കുവാൻ ഇതാ മീനാട് വിനായകന്റെ സോദരൻ വരുന്നു. യുവരാജകുമാരൻ മീനാട് കേശുവിന്റെയും വരവ്. വന്നാലും ആയിരങ്ങൾ നിറന്നാലും ഈ മണ്ണിന്റെ രാജാവ് താൻ തന്നെ എന്ന് ഉറപ്പിച്ചവന്റെ വരവിനായി ആനയടി ഇതാ കാത്തിരുന്ന നിമിഷം ഒരുങ്ങുകയായി. ആനപ്രിയനായ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രനായി പിറന്നവൻ വന്നു ചേരുന്നു. ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി പെരുമാളെ പൊന്നോമനെ അവതരിക്കുന്നു. ഇവൻ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി ദേവരുടെ സ്വന്തം നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. അതെ, ആർത്തിരമ്പുന്ന പുരുഷാരം സാക്ഷിയാകുമ്പോൾ പ്രായത്തിന്റെയും മണിയറിവിന്റെയും ഒന്നാമനായി സാരഥി ഹരിപ്പാട് വിജയേട്ടന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തന്റെ നാഥനെ ശിരസിൽ എഴുന്നള്ളിച്ചു വരികയാണപ്പോൾ നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ നരസിംഹസ്വാമി തെരഞ്ഞെടുത്ത ഉത്തമ പീഠമായപ്പോൾ അഴകിന്റെ ആവനാഴി ആവേശമായി അണിഞ്ഞാല കേരളത്തിന്റെ പുതുനിരയിലേക്ക് കടന്നു വന്ന അതേ അപ്പു വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നതോ അവിടം നരസിംഹശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസനായപ്പോ നാട് വാഴുവാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചത് കടന്നു വരികയാണ്. ആനയടിയപ്പോ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. വീരപുത്രനായ അവതാരം കൊണ്ട തെക്കൻ തമ്പുരാൻ തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ താരങ്ങളിൽ താരമായി നിയോഗം സിദ്ധിച്ചവനിതാ ഭക്തനാം പ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച ഉഗ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനിതാ ഇവൻ നരസിംഹദാസൻ പാലക്കാത്തര റാവുവിന് പിന്മുറക്കാരനായി ആനയടി തമ്പുരാനെ ശിരസിലേറ്റുവാൻ നിയോഗം ലഭിച്ചവൻ. ആനയായി ജനിച്ചാളായി വാഴുവാൻ ആനയടിയിലേക്ക് കടന്നു വന്നവൻ. അതെ, ഇതപ്പുവാണ്. ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളുവെന്ന് തെളിയിച്ചു വന്നു ചേർന്നിരിക്കുന്നുവപ്പോൾ തന്റെ ദേവന്റെ മഹോത്സവത്തിൽ തന്റെ ഭഗവാനെ ശിരസിലേറ്റി തന്റെ തട്ടകത്തിൽ എന്തും വിരിച്ചു നിൽക്കുന്ന പൂവിത ഇവിടെ നായകനായി നിൽക്കുവാൻ ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ് ആനയടി ദേവസ്വം അപ്പോ. പടയും പടയാളികളും പടപ്പടങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇതാ പുതുപ്പള്ളി വരികയാണ് രാജാവ്. ഈ മണ്ണിന്റെ രാജാവ് ഒരു നൂറായിരം പേരണിഞ്ഞിരുന്നാലും വീരരാജാക്കന്മാരുടെ പേരേറ്റം നടന്നാലും ഈ നാടിനും ഇവിടുത്തെ ദേവനും ഒരുപോലെ പ്രിയമാർന്നവൻ. നിയോഗത്തിന്റെ മൂന്നക്ഷരം കൊണ്ട് നരഹരി ദേവന്റെ പാദഭൂ
പൂജ ചെയ്യുവാൻ വന്നവൻ അണിനിരക്കുന്ന പുരുഷാരത്തെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ചെടുക്കൽ വരികയാണവൻ. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ ആരക്കാരൻ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രൻ സാക്ഷാൽ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. കടത്താവള രാജശേഖരനും ചുരൂർമഠം രാജശേഖരനും ഇതാ ഈ മണ്ണിലേക്ക് വരികയാണ്. രണ്ട് രാജശേഖരന്മാർ രാജാധിരാജനായ ആനയടി തമ്പുരാൻ അകമ്പടിയായി വരികയാണ്. ആവേശവും ആരവങ്ങളും മാറി മാറി ഉയർത്തുവാൻ ഈ നാടിന്റെ മനസ്സൊരുങ്ങി നിൽക്കുമ്പോൾ പേരും പെരുമയും നിറഞ്ഞ ഭൂതക്കുളം നാടിന്റെ ഗജസൈന്യാധിപൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ കടത്താവള രാജശേഖരനും ചുരൂർമഠം നാടിന്റെ മണ്ണിൽ നിന്നും വരുന്നു. ചുരൂർമഠം രാജശേഖരനും വെളിയം രാജുവിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പൂരങ്ങളെ നെഞ്ചോട് ചേർത്ത് ആന കേരളത്തിൽ ഉത്തമ സ്ഥാനം നേടിയവൻ. പൂരങ്ങളുടെ പൂരത്തിന് പേരും പെരുമയും പകർന്ന് ഇത്തവണയും തിരുവമ്പാടിക്കായി എഴുന്നള്ളി നിന്ന കൂട്ടാന പൂരനഗരിയുടെ പതിവുകാരനായ തെക്കൻ തമ്പുരാൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ കടത്താവള രാജശേഖരൻ. കൂടെയുണ്ട് ഭഗവാൻ ഇടം കൂട്ടായി ഗജമഹിമ കൊണ്ടും ചരിത്ര പെരുമ കൊണ്ടും നേടിയെടുത്ത തിരുവല്ലയുടെ താരത്തമ്പുരാൻ സാരഥി തെങ്ങണ വിധുവിന്റെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ആനയടി പൂരം കൂടുവാൻ വന്നു ചേരുന്നു. കന്നഡ നാടിന്റെ സൗന്ദര്യ മഹിമയും പേറി തുലാമഴ പെയ്യുന്ന മലയാള പെരുമയിൽ കാലുകുത്തിയവൻ മീനച്ചിലാറിന്റെ തീരത്തു നിന്നും മാതന്റെ പെരുമയുടെ ഈറ്റില്ലമായ തിരുവല്ലയിലേക്ക് ചേക്കേറിയവൻ. കളഭം തൊടുവിട്ട് സ്വീകരിച്ച ശ്രീ വല്ലഭേശ്വരന് അഴകിന്റെ പൂർണ്ണതകളെ തിരികെ സമ്മാനിച്ചവൻ കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർമഠം രാജശേഖരൻ. രാജൻ രാജാധിരാജൻ പാമ്പാടി രാജൻ പൊക്കമുള്ള നല്ലൊരാന നല്ല വെള്ളത്തുമ്പ് രണ്ടും നീളത്തുലഞ്ഞാടുന്ന തുമ്പിയുള്ളാന ഒരുങ്ങി നിൽക്കുന്ന ജനസാഗരമേ അസ്തമ സൂര്യന് കീഴെ കതിർവീഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിനായി ഗജരാജ സൂര്യൻ ഉദിക്കുന്നു. ഇനി വിശ്വവീര സുന്ദരന്റെ രംഗപ്രവേശം പെരുമാളിന്റെ പൂരപ്രവേശം വരുന്നുണ്ട്. പെരുമാൾ ആന കേരളത്തിന്റെ പെരുമാൾ ഗജരാജ ലക്ഷണ പെരുമാൾ നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ. ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ കൊടനാടും ഒരു നാട്ടിന് രാജനെ കൊണ്ടുവന്നതല്ലേ ആദ്യം. തിക്കും തീരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ. അതെ, പറഞ്ഞതെല്ലാം പകലിനെയും പകലേനെയും സാക്ഷിയാക്കി നടത്തി കാണിച്ച ധർമ്മരക്ഷയിത ചരിത്രം തന്നെ തിരുത്തി കുറിച്ച് കൊണ്ടുവരികയാണ് അവന്. ചരിത്രം വീണ്ടും കുറിക്കുവാൻ പടിഞ്ഞാറു നിന്നും വരുന്ന ധർമ്മരക്ഷയ്ക്കായി ധീരന്മാരായ രാജസാരഥിമാർ കാച്ചാം കുറിച്ചി സതീഷും കൊല്ലംകോട് മനോജും ഒരേ മനസ്സോടെ കൈകൾ പിടിച്ചുകൊണ്ട് വരുന്നു അവന്. അതെ, ചോദ്യങ്ങൾക്ക് ഇനി സ്ഥാനമില്ല, ചോദിച്ചാൽ മറിച്ചൊരു ഉത്തരവുമില്ല. വരുന്നത് രാജനാണ്, വശ്യ മലയാളത്തിന്റെ വിശ്വവീര സുന്ദരൻ, ഭൂലോക ഉത്തുംഗ സിംഹരാജൻ, ദ യൂണിവേഴ്സൽ കിങ് പാമ്പാടി രാജൻ. മലനാടിനുയിരാണ് നിന്നുയരം മഴകാണ് മനമാകെ ഹരമേകും ഗജരാജ പെരുമാളെ. കണ്ടതെല്ലാം ഭീമാവതാരമായിരുന്നുവെങ്കിൽ ഇതാ ഇത്തവണ രാജസൂയം. ആരും കൊതിക്കുന്ന സ്ഥാനമാനങ്ങൾ ആരെയും കൊതിപ്പിച്ച് നേടിയവരുടെ രാജസൂയം. അഴകും അളവും അതിനൊത്ത പ്രൗഢിയും ആന മലയാളത്തിന് പകർന്ന കതിർവീഴകന്റെ രാജസൂയം. അതിരറ്റ ആഘോഷത്തെ വരവേൽക്കുവാൻ ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. കണ്ണുനിറയെ കണ്ടിട്ടും മതി വരാത്തവർക്കായി ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. 1000 സൂര്യന്റെ ഐശ്വര്യ പ്രഭയുമായി അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയവും കടന്ന് പേടിയില്ലാതെ പടനയിച്ച രാജസൂയം. വെള്ളാരം
കൊമ്പുണ്ട് കരിനീല കണ്ണുണ്ട് തറമേലെ തട്ടിയുരുമ്പണതുമ്പിക്കൈയുണ്ട് പൂരങ്ങളുടെ പൂരത്തിന് പാറമേ കാവിലമ്മയുടെ തിടമ്പെത്തി തുടങ്ങിയ രാജസൂയമാണിത്. ഉത്രാളിയിൽ ഉത്തമനായി നിന്ന് ഉത്തരം കൊടുത്തവന്റെ രാജസൂയമാണിത്. ചെമ്പൂത്രയിൽ ചെന്ന് ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയെ ചന്തത്തിൽ ശിരസിലേറ്റിയ രാജസൂയം. നവമിക്ക് നായകനായ അഗ്രഹാര വീഥികളിൽ അവതാരമാടിയവന്റെ രാജസൂയം. അലങ്കാരത്തിന്റെ അവസാന വാക്കായി മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാനയടി തമ്പുരാനെ സാക്ഷിയാക്കി ധർമ്മരക്ഷ തുടങ്ങുന്ന രാജസൂയം. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം ആനയടി തമ്പുരാനായി ഒരുക്കുന്ന രാജസൂയം. കാണുക കാണുക കണ്ണുകളെ, ഇതാണ് രാജാധിരാജന്റെ രാജസൂയം, രാജരാജ ഗന്ധർവന്റെ രാജസൂയം. േക്ക് വന്നാൽ ഇവനെന്നും വശ്യസുന്ദരൻ, തിരുനക്കരയുടെ തികവിൽ ഇവനെന്നും താരസൂര്യൻ, ഇത്തിത്താനത്ത് ഇവനെന്നും നിഭകുല നാട്ടരജൻ, തൃപ്പൂണിത്തുറയിലെത്തിയാൽ ഇവൻ തികവന്റെ പര്യായം, പൂരനഗരിയിൽ പൂരമലയാളത്തിന്റെ വീരപ്പെരുമാൾ, ആരും കൊതിക്കുന്ന അഴകിന്റെയും ആരെയും മയക്കുന്ന മികവിന്റെയും ആനസ്വരൂപം ഇതാ സാക്ഷാൽ ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യദേവസ്, നാമലോക സുന്ദര ചക്രാധിപതി, പാമ്പാടി രാജ, നിറക്കൊന്ന സാരഥിമാർഗം, ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. ആദിയിൽ നാഥനായ മൂർത്തി അവതാരത്തിന്റെ നരസിംഹമായി വാഴുന്ന ആനയടിയുടെ മണ്ണിലേക്കിതാ ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തോടൊപ്പം അവതരിക്കുന്നു ഐശ്വര്യ ശ്രീമാൻ. കേരളത്തിന്റെ ഐശ്വര്യ ശ്രീമാൻ ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദവും വാങ്ങി ഹരിലാൽ ഹരിനന്ദനം പുലിക്കുളത്തിന്റെ വഴിപാടായി ശ്രീ ഗുരുവായൂരപ്പന്റെ മതിലകത്ത് ശ്രീയെഴുന്ന ഗത ചൈതന്യം, ഇന്ദ്രജാലക്കാരന്റെ ഇന്ദ്രശോഭയാർന്ന ചന്തമുള്ള കൊമ്പനാന, മാതംഗരാജൻ, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. തന്റെ പ്രിയ സാരഥിമാരായ പാറശ്ശേരി ശുങ്കന്റെയും സന്തോഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് നിയോഗത്തിന്റെ പൊൻവസന്തമായ ആനയടി തമ്പുരാന്റെ മഹോത്സവ പുണ്യം നുകരുവാൻ വന്നു ചേരുകയാണ് ഇന്ദ്രസൻ. അതെ, ഇവൻ സൗന്ദര്യ പെരുമയേറുന്ന നിറയൗവനത്തിൽ ഗുരുവായൂരപ്പനായി നടയിരുത്തപ്പെട്ട കലിയുഗ പുണ്യം. കാലത്തിന്റെ ചൈത്രയാത്രയിൽ നിയോഗങ്ങളുടെ പൊൻവസന്തം ചൂടി നാരായണന് പ്രിയമായി മാറിയവൻ. നെയ്ത്തിരി നാളങ്ങൾ തെളിയുന്ന ശ്രീലകത്തു നിന്നും വനമാല ചാർത്തി കണ്ണൻ ശീവേലി എഴുന്നള്ളുന്ന ഉത്തമ മസ്തകം. ഏകാദശി വിളക്കിന്റെ പൊൻകാലത്ത് നിന്നും ശിരസോളം മറ്റൊരു പീഠമില്ലെന്ന് തെളിയിച്ചവൻ. അതെ, ഉണ്ണിയായും കണ്ണനായും ഓടക്കാർ വർണ്ണനായും ഗുരുവായൂർ വാഴുന്ന നാരായണന്റെ പൊന്നുണ്ടേ വരികയാണ്. അഴകിന്റെ പെരുമാളിനോടൊപ്പം അവതാര പിറവികളായ യുവരാജാക്കന്മാർക്കൊപ്പം ആന കേരളത്തിന്റെ ഐശ്വര്യ ശ്രീമാൻ, ചന്ദ്രശോഭ തോൽക്കുന്ന ഇന്ദ്രനീലം, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ വരികയാണ്. തെക്കിന്റെ പൂരപ്പറമ്പുകൾ കണ്ണു നിറയെ കാണുവാൻ കൊതിക്കുന്ന പട്ടാമ്പിയുടെ ആനച്ചന്തം. ചിട്ടകൾക്ക് ചിട്ടയും ചന്തത്തിന് നാടൻ സൗന്ദര്യവും മുതൽ കൂട്ടാക്കിയവൻ, കരിമ്പനകൾ ചൂളം വിളിക്കുന്ന വള്ളുവനാടിന്റെ വീരപുത്രൻ, മാതംഗ സഖ്യ കുലപതി, പട്ടാമ്പി പടിഞ്ഞാറേ മഠം മണികണ്ഠൻ. വഴിയും വെടിത്താരകളും ഒരുക്കുന്ന വീരസാരഥി മലമ്പുഴ പ്രസാദിന്റെ കയ്യം പിടിച്ചുകൊണ്ടിതാ തെക്കിന്റെ രാജഭൂമിയിലേക്ക് വരികയാണവൻ. മലയാള വനാന്തരത്തിൽ പിറന്ന മലയാള ചട്ടം പിടിച്ച ചിട്ടകൾ പറഞ്ഞ വേലകളും ഉത്സവങ്ങളും കൂടി ശീലിച്ചവൻ. 4.5 വയസ്സിന്റെ ബാല്യത്തിൽ പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പന്റെ തിരുമുമ്പിൽ നടയിരുത്തിയവൻ. കരിമ്പനകൾ കാറ്റിനോട് കഥ പറയുന്ന പട്ടാമ്പി നാടിന്റെ പത്തരമാറ്റുള്ള കൊമ്പൻ, മലബാറിന്റെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും മാനസപുത്രൻ, പ്രജാപതി
അയോധ്യ സംഗമം ആനയടി ഇറക്കുന്ന ആവേശ പ്രജാപതി, ആരവങ്ങളിൽ സൂര്യപ്രതാപിയായ ധീര പ്രജാപതി, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭകുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. കാലത്തിന്റെ ആവേശം കരുത്തിനെ സാക്ഷിയാക്കി ഒരുങ്ങി നിൽക്കുന്ന നേരത്തിത താരങ്ങളിലെ താരമാക്കി വഴി നടത്തുന്ന സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് സാധു. കാടേറിയതും കാടിറങ്ങിയതും ജീവിത രേഖയിലെ ചരിത്രമാക്കിയ സാധു. നാടും നാട്ടിലെ പൂരങ്ങളും മാടി വിളിച്ചാൽ കാട്ടിലെ കൂട്ടൊന്നും തനിക്ക് വേണ്ടെന്ന് പറഞ്ഞ സാധു. നാട്ടിൽ കാത്തിരിക്കുന്ന നല്ല നാളുകൾക്ക് മുന്നിലേക്ക് നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കുവാൻ വരികയാണ് സാധു. കോട്ട കൊട്ടാരങ്ങൾ കെട്ടിവാഴുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന പുതുപ്പള്ളിയുടെ സാധു ഇതാ വരികയാണ്. ഈ മണ്ണിന്റെ ആഘോഷം കൂടുവാൻ കരുത്തുറ്റ കോട്ടയത്തിന്റെ മികവുറ്റ കൊമ്പൻ അങ്ങ് വടക്കൻ മടിത്തട്ടിലെ ആരവ മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകുവാൻ പിറവികൊണ്ടവൻ. ഭീമനോടൊന്നിച്ചു വാഴുവാൻ ഭീതിയില്ലാതെ പടവഹിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ. അക്ഷരനഗ്നിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ ആവേശത്തിന്റെ പൻപൂരം കൂടിയവൻ. ദുരിതം തീർക്കുന്ന രുചിര മഹാകാളി അതിരുദ്രയായി വാഴുന്ന ഉത്രാളിയിൽ വലം കൂട്ടിന്റെ പ്രൗഢി കാണിച്ചവൻ വരികയാണ്. ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ പട നയിക്കുവാൻ തല മുതിർന്നവർ മാത്രം മതിയോ? പട നയിക്കുവാനും അടിയുറച്ചു നിൽക്കുവാനും ഒരു യുവരാജാവ് വരണ്ടേ? അതെ, ആരെ കാണണമെന്ന് ആഗ്രഹിച്ചുവോ അവനെ തന്നെ കൊണ്ടുവരികയാണ് ഛത്രപതി. വഴിമാറാത്ത ചരിത്രം വിണ്ണിലും മണ്ണിലും ഇല്ലെന്ന് തെളിയിച്ച് ഛത്രപതിയുടെ യുവരാജാവ് വരുന്നു. ഛത്രപതി ആനയാടിയുടെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ, പാലകാപ്യ ഗജപതി, ഗജയുവരാജൻ, പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ. സൂര്യനായ ധീര യുവത്വം ഇതാ ഛത്രപതിയുടെ കയ്യും പിടിച്ച് ആനയടിയുടെ വിരിമാറിലേക്ക് വരികയാണ്. ഇവൻ ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള ആവേശത്തിന്റെ പ്രതിരൂപമായവൻ. വടക്കൻ പടക്കളങ്ങളിൽ വരെ അടക്കി ഭരിക്കുന്ന തെക്കിന്റെ വജ്രായുധം. തൊട്ടാൽ തീ പാറുമെന്നും കനൽ കെട്ടില്ലെങ്കിൽ കൈ പൊള്ളുമെന്നും തെളിയിച്ചുകൊണ്ടിതാ വരികയാണ് ബാലൻ. ബാലനാണ്, കൈയടിക്കണ, ഊതല്ലേ, ഊതിയാൽ തീപ്പരിചിതരും. ഇവൻ ഉത്സവ മലയാളത്തിന്റെ പാലകാപ്യ ഗജപതി, യുവഗജ രൗദ്ര സൂര്യൻ, യുവരാജ ക്ഷത്രിയൻ, ആമ്പാടി ബാലൻ. ചരിത്രത്തിലെമ്പാടും രാജസൂയത്തിന്റെ പെരുമ രചിച്ച ഛത്രപതിയോടൊപ്പം തന്റെ സാരഥി പിച്ചുകിൽ അരുണന്റെ കയ്യും പിടിച്ചുകൊണ്ട് വരികയാണ്. നായകന്മാർ പിറന്ന ഭൂമിയിൽ നിന്ന് ഉന്നതികളുടെ സിംഹാസനം കീഴടക്കാൻ വന്ന ഉസുരൻ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആരവങ്ങൾ നൽകി തെക്കൻ മലയാളം പേച്ചു വളർത്തി ഒന്നാം തരം ആൺകുട്ടി. പുതിയ കാലത്തിന് ഉസുരും പുതുമയുള്ള ഊർജവും കൈമുതലാക്കി പൂരപ്പറമ്പുകൾ ഭരിക്കുന്നവൻ. അതെ, ചരിത്രം തന്റെ പേരിൽ കുറിക്കണമെന്നും കാലം തന്നെ വീരഗാഥകൾ വാഴ്ത്തി പാടണമെന്നും നിശ്ചയിച്ചുറപ്പിച്ച ധീരയൗവനം ഇവൻ. സാക്ഷാൽ ഉലക നായകനു ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരാണരുതൻ. പുതുമയാർന്ന ശൈലികൾ കൊണ്ട് പെരുമകൾ വാരി ചൂടുവാൻ പിറവികൊണ്ടവൻ. യോഗ്യതകൾ വെറും വാക്കുകളല്ലെന്നും
യോഗ്യനായ പോരാളി താൻ തന്നെയെന്നും ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്ത ബാലൻ വരികയാണ്. തൊട്ടാൽ പൊള്ളുന്ന വിജയങ്ങൾ തന്നെ ചരിത്രരേഖയിൽ വേണമെന്ന വാശിയുള്ള ബാലൻ. രചിച്ചുപോയ രീതിയല്ല, പുതിയ കാലത്തിന്റെ ശൈലിയാണ് തനിക്കെന്ന് പറയാതെ പറയുന്ന ബാലൻ. ആരും കൊതിക്കുന്ന ആരവം പൂരഭൂമികൾക്ക് പകരമായി നൽകിയ പുതുമയുള്ള പടനായകൻ. പൂരം പൂവിടുന്ന മണ്ണിലെല്ലാം നേരിടുന്ന നായകത്വം കാത്തിരിക്കുന്ന ഒരേ ഒരു ബാലൻ. ബാല്യം വെറും പേരിൽ മാത്രമെന്നും പോരാട്ടത്തിൽ താൻ ശൗര്യം നിറഞ്ഞവനെന്നും തെളിയിച്ച് ഛത്രപതിയുടെ നായകനായി വന്നു ചേരുന്നു ബാലൻ. യുവരാജ രൗദ്ര സൂര്യൻ ആമ്പാടി ബാലൻ. മരണശിക്ഷ എഴുതി വച്ച കയ്യത് വെല്ലുവിളികൾക്കെല്ലാം വരവ് കൊണ്ട് മറുപടി രചിക്കുവാൻ പാടെ പഠിച്ച ബാലൻ. പകച്ചു നിൽക്കുവാനും തോറ്റു പിന്മാറാനും തനിക്ക് മനസ്സില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരുന്നു. തനിക്കായി ഒരുങ്ങിയ വേദികളിലെല്ലാം തന്റെ താരമൂല്യം തെളിയിച്ച് രാജകീയത അടിവരയിട്ടുറപ്പിച്ച അതേ ബാലൻ. കാലമേ നീ സാക്ഷിയാകൂ, ലോകമേ നിന്റെ ആരവം മുഴക്കൂ. വരുന്നത് ബാലനാണ്, വരവ് ഛത്രപതിയുടെ കൈയും പിടിച്ചാണ്. വിസ്മയങ്ങൾക്കൊരു കാലത്തും ക്ഷാമമില്ലാതെ ആനയടിയുടെ പൊന്മണ്ണ് വീണ്ടും ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഛത്രപതിയോടൊപ്പം വരുന്നുണ്ട് യുവരാജാവ്. ധീര യുവത്വത്തിന്റെ തുറുപ്പ് ചീട്ടെന്നും പേരും പെരുമയും ചൂടി വിഷ്ണുമോഹൻ വൈഷ്ണവം സമർപ്പിക്കുന്ന കാണിക്കയായിട്ടിതാ കടന്നു വരികയാണ് ആക്കാവിളയിലെ ആൺകുട്ടി. ഈ ഭഗുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്ന് ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ചു വന്ന യുവരാജാവ്. ഐശ്വര്യം എന്ന വാക്കിന് ആനസ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ വീരകുമാരൻ. തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം കൂടി ആൺകുട്ടി. ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവട് വച്ച് വന്ന് പിൽക്കാലം തനിക്കായി ഒരുക്കിയ ആൺകുട്ടി. കർശനമായ ഒരു അറിയിപ്പുള്ളത്, മുകളിലൂടെ നിയന്ത്രിക്കുന്ന ഡ്രോൺ അത് കൈകാര്യം ചെയ്യുന്നവർ എത്രയും വേഗം അത് അവസാനിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശമാണ്. മുകളിലൂടെ പറത്തുന്ന ഡ്രോൺ അത് സംവിധാനം ചെയ്യുന്നവർ, അതിന്റെ ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ് അത് എത്രയും വേഗം നിർത്തണമെന്ന് അറിയിക്കുന്നു. വെച്ചുവെന്ന് പിൽക്കാലം തനിക്കായി ഒരുക്കിയ ആൺകുട്ടി വരുന്നു. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ താരപ്രഭയുടെ അവസാന വാക്ക്. പെരുമയാർന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരങ്ങ് നിറച്ച് എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയരപ്പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ. ഇതാ വന്നെത്തുന്നു ആന കേരളത്തിന്റെ അഭിമാനമായ വിഷ്ണു നാരായണൻ. ഈ ഭഗുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. കൊമ്പന്മാർ
മലബാർ അടക്കി ഭരിക്കുന്ന വടക്കൻ കേരളത്തിന്റെ വേറിട്ട താരോദയം, അഴകും ആണത്വവും അടങ്ങാത്ത അധ്വാനശീലവും കൈമുതലാക്കിയ മറ്റൊരു മലബാറുകാർ, പേരിൽ ഒരുങ്ങുന്ന പ്രൗഢി ധാരാളമായുള്ള ആനക്കേരളത്തിൽ ആരാധക ഹൃദയങ്ങൾ കീഴടക്കുവാൻ പിറവികൊണ്ടവൻ, ഗജകേസരി അക്കരമേൽ ശേഖരൻ. പൂരപ്പറമ്പുകളിൽ അത് പിടിച്ചെടുക്കുന്നതായിരിക്കുമെന്ന് അറിയിക്കുന്നു. നേരിട്ട പടവുകളിൽ കഴിവുകൊണ്ട് നേടിയെടുത്ത് തനിക്ക് പോന്നവൻ താൻ തന്നെ എന്ന് കാണിച്ചു കൊടുക്കുന്നവൻ ഇതാ ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് വരുന്നു. ഏതു വേദിയും അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന നിലവിലെ പഠനങ്ങളിൽ അടുത്തെത്താതെ ചുവടുറപ്പിക്കുന്നവൻ, ഈസൽ പാട്ടുകൾ ഈണമിടുന്ന മണ്ണിൽ തലപ്പൊക്കമോടെ വളർന്ന ഗജരാജ കേസരി അക്കരമേൽ ശേഖരൻ ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പാട്ടുകൾ മുഴങ്ങുന്ന ഓണാട്ടുകറിയുടെ മണ്ണിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ആവേശമായി കടന്നു വന്നവൻ, ആരാധകരുടെ അഭിമാന താരം ഗജരൗദ്ര സൂര്യൻ വഴിപാടി ശ്രീകണ്ഠൻ. എണ്ണം പറഞ്ഞ താരങ്ങൾ എന്ന് മണിനിറന്ന് നിന്ന ചരിത്രമുള്ള വഴിപാടി ഗജനരിയുടെ ഇന്നത്തെ താരസൂര്യൻ അവതരിക്കുകയാണ്. പോരാട്ടത്തിന്റെ ശൈലികളെല്ലാം പുതിയ തലമുറയുടെ ആവേശത്തിന് വഴിമാറിയപ്പോൾ മികവ് കൊണ്ട് രാജാവായി തീർന്ന ഓണാട്ടുകരക്കാരൻ വഴിപാടി ശ്രീകണ്ഠനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. ആതിരയിലെ ആന കേമനായും ആമ്പല്ലൂരെ അംഗചേകവനായും ആന കേരളത്തിന്റെ ആഘോഷങ്ങൾ കൂടിയവൻ ഇതാ വരികയാണ്. മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരൻ. ഇതാ അവതാരത്തിന്റെ മൂർത്തിഭാവം കൊണ്ട് അവതരിക്കുന്നു മക്കളെ നാട്ടുരാജാവ്. ഇവൻ നരസിംഹപ്രിയയുടെ നരഹരിയുടെ നാട്ടുരാജാവ്. അതെ, ഇതാ വരികയാണവൻ. ആരവങ്ങൾ തന്റെ വരവിനെ ശീലമാക്കി പട നയിക്കുവാൻ നരഹരി കൊണ്ടുവരുന്നു. ഇവൻ തൃക്കടവൂരിന്റെയും തിരുവിതാംകൂറിന്റെയും എണ്ണം പറഞ്ഞ പടനായകൻ. തെക്കൻ മലയാളത്തിന്റെ മണ്ണിൽ നിന്നും എണ്ണിയാൽ ഒടുങ്ങാത്ത വേദികൾ കീഴടക്കിയ പടനായകൻ. കാലകാലേശ്വരന്റെ കണ്ണിൽ ഉണ്ണിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ. സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാത്തുകാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയെത്തിക്കുവാൻ കളിക്കൂട്ടുകാരനായ പ്രിയ സാരഥി തകിടിയിൽ മനോജിന്റെ കയ്യും പിടിച്ചവതരിക്കുന്നു കൂട്ടരെ അഴകിന്റെ കടവൂരാൻ. അയ്യനയ്യപ്പ സ്വാമിയുടെ പൊന്നു പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ പിറവികൊണ്ട തൃക്കടവൂരാൻ. തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ ശൗര്യം തീർത്ത കടവൂരാൻ. അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേറുന്ന തൃക്കടവൂരാൻ. അതെ, കാലകാല കോവിലിൽ കാന്തിയോടെ വാഴുന്ന കൈലാസേശ്വരൻ മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കാതിരവനെ കാത്തിരുന്ന മണ്ണിലേക്ക് കാത്തിരുന്നതിനെ കൈപിടിയിലാക്കിയ നരഹരിയുടെ നായകൻ. അതെ, വരികയാണ്. ആനയടി എന്നും തന്റെ രാജതട്ടകം തന്നെ എന്നടിവരയിട്ട് തെളിയിച്ചുകൊണ്ട് അഴകിന്റെ ദേവർ വരികയാണ്. സാക്ഷാൽ തെക്കിന്റെ ദേവർ ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജു. കാലം കൊതിച്ചതാണ് ചരിത്രം. കാത്തിരുന്ന മണ്ണിലെല്ലാം കലിയുഗ പുണ്യം നിറച്ചതാണ് ശൈലി. ആരാധിച്ചവർക്കെല്ലാം ആവേശം പകർന്നതാണ് രീതി. അതെ, അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവമുയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ. നാടറിഞ്ഞ് ആരാധിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിച്ച നരഹരിയുടെ നായകൻ. ഏത് കണ്ണും ഏത് മനസ്സും എഴുന്നേറ്റ് നിന്ന് കൈവടങ്ങുന്ന കാശി വിശ്വനാഥപുത്രൻ.
ആശയും വാശിയും ആവേശവും അഷ്ടമുടി കായൽക്കരയ്ക്ക് സമ്മാനിച്ച ഇഷ്ടമൂർത്തി പുത്രൻ പുത്രം പിറന്നവന്റെ പൂങ്കാവനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം കുറിച്ചവൻ തിരുവിതാംകൂറിന്റെ നെടുനായകത്വം തിരുനെറ്റിയിൽ തിലകം പോലണിഞ്ഞവൻ തികവിന്റെ പൂർണ്ണതയിൽ താരങ്ങളെ കൊതിപ്പിച്ചവൻ അതെ ഇവൻ താരങ്ങൾക്കിടയിലെ താരക ബ്രഹ്മം വരികയാണ്. തിരുവിതാംകൂറിന്റെ ഹൃദയമുറങ്ങുന്ന സൂര്യനാടിൽ അവതാരം കൊണ്ട് നിൽക്കുകയാണ് തെക്കിന്റെ ദേവർ. ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തുന്ന സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണപിള്ളയുടെയും ഉറ്റതോളനായി അന്നും ഇന്നും കൂടെയുള്ള തകരയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചിതാ അവതരിക്കുന്നു തെക്കിന്റെ ദേവർ. പ്രായം 18 തികഞ്ഞപ്പോൾ തന്നെ പ്രൗഢിയും പത്തരമാറ്റം തെളിയിച്ച ദേവർ. ചെറുബാല്യം മുതൽ ബാലവേലായുധന്റെ വാൽപ്പിടിക്ക് പതിവായി എത്തുന്ന ദേവർ. യൗവന കുതിപ്പിന് പകിട്ടേകുവാൻ അന്നദാന പ്രഭുവിന്റെ തങ്കത്തിടം പറ്റിയ ദേവർ. തർക്കമില്ലാത്ത ആവേശവുമായി തെറ്റുപെടുന്ന പൂരങ്ങളുടെ പൂരം കൂടിയ ദേവർ. ആറാട്ടുപുഴയുടെ പ്രൗഢി ആവോളം ആസ്വദിച്ച അഴകിന്റെ ദേവർ. അനന്തപുരിയുടെ ആരവങ്ങളും ആയിരങ്ങളുടെ പേരുകളികളും നെഞ്ചോട് ചേർത്ത ദേവർ. ഇതാ പൂരപ്പെരുമകൾ മാടി വിളിച്ചപ്പോൾ ആനയടിയിൽ അവതരിക്കുന്നു മക്കളെ നരഹരിയുടെ ദേവർ. സാക്ഷാൽ തെക്കിന്റെ ദേവർ മാതംഗ ഗജരാജ പ്രജാപതി തൃക്കടവൂർ ശിവരാജു. വിശ്വവിരാജിത വീരഹസ്തി യുവരാജ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ. മലയാള സൗന്ദര്യം പാടെ നിറയുന്ന കോന്നി ആനക്കൂടിന്റെ മടിത്തട്ടിൽ നിന്നും ബാലപാഠങ്ങൾ പഠിച്ചുരച്ച കീഴൂട്ടക്കുട്ടി തന്റെ സാരഥി ആദിനാടാക്ഷുവിന്റെ കയ്യം പിടിച്ചിതാ കടന്നു വരുന്നു. പഠിച്ച പാഠങ്ങളുമായി കൂട്ടിലെ കൂട്ടുകാരനുമൊത്ത് കീഴൂട്ട് തറവാടിന്റെ പടിപ്പുര കടന്നവൻ. കാലത്തിന്റെ ഇതിഹാസമാകുവാൻ തികവാർന്ന മുതൽക്കൂട്ടായി നെഞ്ചും വിരിച്ചു നിൽക്കേണ്ടുന്ന മാതംഗ മാണിക്യം. മാറ്റങ്ങളുടെ പെരുമകൾ എന്നും അകമ്പടിയാക്കാതെ ഇന്നും കീഴൂട്ട് തറവാട്ടിൽ വാഴുന്നവൻ. പേരെടുത്ത താരവും പെരുമയുടെ രാജാവും താൻ തന്നെ എന്ന് തെളിയിച്ചവൻ. കൊട്ടാരക്കരയുടെ തമ്പുരാൻ കുട്ടി രാഷ്ട്രീയ കേരളത്തിന്റെ ആരോമൽ തിരുമകൻ വിശ്വവിരാജിത വീരഹസ്തി മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥ നിനക്കും സ്വാഗതം. ശബരി അമ്പലത്തുമ്പിള ആനയടിയുടെ വഴിപാടായി ഇതാ വരുന്നു. കുളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യം പിടിച്ചു വരുന്നു. ഉത്തമ മലയാളത്തിന്റെ ഹൃദയം കടവൂരാൻ ദക്ഷിണ മലയാളത്തിന്റെ പടിവാദികൾ കടന്നു വന്ന വീരനായകൻ മീനാടൻ. തീരാതാവേശത്തിന്റെ പടവാളുമായി ദക്ഷിണ മലയാളത്തിന്റെ തിലകക്കുറിയായി തീർന്നവൻ മീനാടൻ. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളുടെ തീരാതാവേശമായി നിറയുവാൻ തീരമടിക്കാതെ കടന്നു വരുന്നു ആനയടി മറക്കാത്ത മീനാടൻ. കാണാൻ കൊതിച്ചവർക്കെല്ലാം കാഴ്ചയുടെ വസന്തം സമ്മാനിക്കുവാൻ ഇതാ അവതരിക്കുന്നു മക്കളെ മീനാടൻ. നാടും ജനതയും കാത്തിരിക്കുന്ന പൂരത്തിന്റെ താരപ്പൊലിമയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് വന്നിറങ്ങുന്നു മീനാടൻ. വന്ന വരവിലെല്ലാം വിസ്മയങ്ങളുടെ തീരാ പെരുമഴ സമ്മാനിച്ച മീനാട് വിനായക നിനക്കും സ്വാഗതം സുസ്വാഗതം. സേനാ കോട്ടപ്പുറത്തിന്റെ ശങ്കരാഭരണം വരികയാണ്. അഘോര രുദ്രമൂർത്തിയായ തിരുവേറ്റുമാനൂരപ്പന്റെ ആരോമൽ പുത്രൻ ഏകരുദ്ര പ്രജാപതി ത്രിലോക ഛത്രാധിപതി ഗജതിലകം ഏറ്റുമാനൂർ ശ്രീ ശങ്കരൻ കുട്ടി. വലം ചുറ്റി ഒഴുകുന്ന വെൺഗംഗയെ വാർന്നടിച്ചുരലിൽ ചൂടിയ ശ്രീ മഹാദേവന്റെ നാമധാരി തന്റെ പാതകളിൽ പുതിയ രാജകീയത നിറയ്ക്കുവാൻ വന്ന സാരഥി അരൂർ പ്രവീണിന്റെ കയ്യും പിടിച്ചു കടന്നു വരുന്നു. ഏഴര പൊന്നാനിയുടെ മണ്ണിലെ എന്തിനും പോന്നവൻ ആരെന്നതിന്റെ തീപാറൻ മറുപടി. തീഷ്ണതയുടെ ദാക്ഷിണ്യങ്ങൾ എന്നും പോരാട്ടത്തിൽ കാണിച്ചു ശീലമില്ലാത്ത പൂര പ്രജാപതി. പൂത്തു നിൽക്കുന്ന വസന്തങ്ങൾക്കും മുകളിൽ പൂരമലയാളത്തിൽ
അക്ഷരനഗരിയുടെ വിരിമാറിലേക്ക് വലതുകാൽ വച്ചു വന്നിറങ്ങി വാസുകൊണ്ട് ചരിത്രം രചിച്ചവൻ. ഇക്കണ്ട കാലമത്രയും തനിക്കുതാൻ പോന്നവനായി നെഞ്ചും വിരിച്ചു ജീവിച്ച മാതന്റെ ധീരത. ഗതകാലം മുഴുവൻ മലയാള മണ്ണിനെ അടക്കി ഭരിച്ചിരുന്ന കോട്ടയം കൊമ്പൻ. പൂർവകാല പ്രൗഢിയൊട്ടും മോശം വരാതെ കൈവരുത്തും പെരുമയും കാത്തു സൂക്ഷിക്കുന്നവൻ. അതെ, ഇവൻ അന്നും ഇന്നും എന്നും അക്ഷരനഗരിയുടെ നിലയ്ക്കാത്ത ആവേശം. ഇവൻ ശ്രീകൃഷ്ണസേനയുടെ നായകൻ. ശ്രീകൃഷ്ണസേന കൊണ്ടുവരുന്ന കരുത്തുറ്റ നായകൻ. കോട്ടപ്പുറത്തിന്റെ കുട്ടികൾക്ക് കോടിക്കണക്കിന് ആവേശം പകരുവാൻ തീരമടിക്കാത്ത നായകൻ. ഗജതിലകൻ ഏറ്റുമാനൂർ ശ്രീ ശങ്കരൻ കുട്ടി. പുരുഷാരം പൂരപ്രപഞ്ചം കാത്തിരുന്ന മണ്ണിലേക്ക് ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് കടന്നു വരുന്നു ശങ്കരൻകുട്ടി. താൻ രചിച്ചതും തന്റെ പാദമുദ്ര പതിഞ്ഞതും എന്നും ചരിത്രമാക്കി മാത്രം മാറ്റിയ ശങ്കരൻകുട്ടി. തന്റെ നാമം കേൾക്കാത്ത മണ്ണ് മലയാള മണ്ണിൽ ഇല്ലെന്ന് പലകുറി തെളിയിച്ച ശങ്കരൻകുട്ടി. അഘോരമൂർത്തിയായ ഏറ്റുമാനൂരപ്പൻ അകതാറിൽ സ്ഥാനം നൽകി അടകോടെ പീഠം തീർത്തവൻ ശങ്കരൻകുട്ടി. ഏറ്റുമാനൂർ ദേവരുടെ ആഘോഷമെല്ലാം അടകിന്റെ പ്രൗഢിയിൽ നയിച്ച ശങ്കരൻകുട്ടി. ഇത്തിത്താന തിലങ്കാവിൽ തന്റേതായ ചരിത്രം രചിച്ച് ചങ്കൂറ്റം എന്തെന്ന് കാണിച്ചു കൊടുത്ത അതേ ശങ്കരൻകുട്ടി. അഴകിന്റെ പൂർണ്ണത പകർന്ന പൂർണ്ണ ത്രയീശ്വര പീഠം തീർത്ത ഇതാ ശങ്കരൻകുട്ടി വരുന്നു. ചരിത്രം താൻ കുറിച്ചപ്പോൾ ചങ്കൂറ്റത്തിന്റെ പര്യായമായി തന്റെ നാമം മാത്രം എഴുതി ചേർത്തവൻ ശങ്കരൻകുട്ടി. ആരാധകരുടെ ആവേശത്തിന് ആനച്ചന്തം കൊണ്ട് മറുപടി പറഞ്ഞ ആനക്കോട്ടയത്തിന്റെ ഉശിരനാൻപിറപ്പ്. താൻ വരുന്നതും വന്ന് മടങ്ങുന്നതും എന്നും ചരിത്രമാക്കി മാത്രം മാറ്റിയ ശങ്കരൻകുട്ടി ഇതാ ദേവരുടെ പൂരഭൂമിയെ പാദമുദ്രകൾ കൊണ്ട് അലങ്കരിച്ച് ശ്രീകൃഷ്ണസേനയ്ക്കൊപ്പം വരികയാണ്. ആണായി നിൽക്കുന്നവരെ ആണത്വം ചോരാതെ വഴി നടത്തുന്ന സാരഥി അരൂർ പ്രവീണിന്റെ കയ്യും പിടിച്ച് ആണിയടി പൂരം കൂടുവാൻ കടന്നു വന്നു ചേരുന്നു ഉഷശ്രീ ഗ്രൂപ്പിന്റെ അഭിമാന താരം. ആണത്തമുള്ളൊരു ആൺകുട്ടിയെ കാത്തിരുന്ന കരുനെല്ലൂർ അമ്മയ്ക്ക് കാലം സമ്മാനിച്ച വീരപുത്രനിത ശ്രീകൃഷ്ണസേന കോട്ടപ്പുറത്തിനോടൊപ്പം തന്റെ പൊതുസാരഥി പെരുന്ന സതീഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ശ്രീ ബിനു അമ്പാടി ആനയടിയുടെ വഴിപാടായി ശ്രീകൃഷ്ണസേനയ്ക്കൊപ്പം വരുന്നു. താരങ്ങളിലെ രാജകുമാരൻ താൻ തന്നെയെന്ന് പൂരനഗരിയിൽ പോയി കാണിച്ചു കൊടുത്ത പേരൂരാൻ. മന്നാടിയാരും പരിവാരങ്ങളും കോട്ട കെട്ടി കാക്കുന്ന കൊല്ലം നാടിന്റെ സ്വന്തം പേരൂരാൻ. മല്ലന്മാരെ വരെ വിട്ടുവിറപ്പിക്കാൻ തെല്ലും മടിക്കാത്ത ആവേശത്തോട് വില്ലും കുലച്ചെഴുന്നള്ളുന്ന പേരൂരാൻ. തുല്യമായ സ്നേഹം തെല്ലും പോലും പിറക്കാതെ നൽകി കണ്ണിലുണ്ണിയായി വളർത്തുന്ന പേരൂരുകാരുടെ അഭിമാനമായ പേരൂരാൻ. എണ്ണം പറഞ്ഞ വേദികളിൽ ചന്തം ചെഴുന്നള്ളുന്ന ചന്തമുള്ള യുവരാജാവ് ഭഗവതി പ്രിയമാതന്റെ സൂര്യൻ പേരൂർ ശിവൻ. പാതകളിൽ പ്രൗഢഗംഭീരമായി വഴി നടത്തുന്ന സാരഥിയോടൊപ്പം വരുന്നു ആനക്കേരളത്തിന്റെ ആഢ്വൻ തമ്പുരാൻ, അക്ഷരനഗരിയുടെ നിത്യഹരിത നായകൻ, ഐരാവത സമസൂര്യ പ്രഭാവൻ, ഗജരാജരത്നം കാഞ്ഞിരക്കാട്ട് ശേഖരൻ. ഇതാ ആരാണ് താനെന്ന മാഠ്യത്വം തന്റെ രീതിയെന്നും ഒരു മലയാളത്തിന് കാണിച്ചു കൊടുത്ത ധീരപ്രമാണി നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ടിതാ വന്നു ചേരുകയാണവൻ. സാരഥി അടിവാരം ബിജുവിന്റെ കയ്യം പിടിച്ചുകൊണ്ട് ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണവൻ. തികവാർന്ന സഖ്യ സൗന്ദര്യത്തിന്റെയും മികവാർന്ന എഴുന്നള്ളിപ്പ് പ്രൗഢിയുടെയും അവസാന വാക്കായ ഗജരാജൻ ആരും കൊതിക്കുന്ന ആവേശത്തെ തന്റെ രീതികളിൽ ചേർത്തു നിർത്തി പൂരങ്ങളെല്ലാം നയിച്ചവൻ. താൻ കയറി നിൽക്കാത്ത വേദികളും തന്റെ പാദം പതിയാത്ത പൂരഭൂമികളും മലയാള മണ്ണിൽ അധികമില്ലെന്ന് തെളിയിച്ച അക്ഷരനഗരിയുടെ അഭിമാന താരം. അരങ്ങിൽ എഴുന്നള്ളി നിന്നാൽ തന്നോളം പ്രൗഢി മറ്റൊന്നിനുമില്ലെന്ന് മലയാള പെരുമയ്ക്ക് കാണിച്ചു കൊടുത്തവൻ. ഇതാ നരസിംഹപ്രിയ വെള്ളച്ചുറിയുടെ അഭിമാന നായകൻ, മലയാള മാതംഗ പെരുമയുടെ സ്വകാര്യ അഹങ്കാരമായ കാഞ്ഞിരക്കാട്ട് മണിയിലെ ശേഖരൻ പ്രൗഢഗംഭീരമായി കടന്നു വരുന്നു. കളഭകേസരി കാഞ്ഞിരക്കാട്ട് ശേഖരൻ.
കേരളത്തിന്റെ ഉന്നത സ്ഥാനത്ത് എന്നും തന്റെ ഹൃദയത്തോട് ചേർത്ത് വച്ച ഗജരാജ പ്രമാണീത ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ്. ഗണപതി വരികയാണ്. തന്റെ ശാന്ത സൗന്ദര്യം കൊണ്ട് ആരാധകരെ തന്നോട് ചേർത്ത് ദക്ഷിണ മലയാള ഭൂമിയിൽ വാഴുന്ന ഗജപ്രമാണീത ആനയടിയിലേക്ക് വരുന്നു. ചിഞ്ചിലത്തിന്റെ കരങ്ങൾ ദഹിച്ചുകൊണ്ടിതാ ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. തന്റെ സാരഥി വേലമാനൂർ സുനിയുടെ കയ്യും പിടിച്ചുകൊണ്ടിതാ വരികയാണ്. ചിഞ്ചിലത്തിന്റെ അഭിമാനതാരം, എണ്ണം പറഞ്ഞതും എണ്ണമറ്റതുമായ ഗജതാരകങ്ങളെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുത്തൻകുളം പാതയിലെ മിന്നൽ താരം, തികഞ്ഞ സാന്ത്വന കൊണ്ടും തികവാർന്ന സൗന്ദര്യഭാവം കൊണ്ടും ആരാധകരുടെ മനം കീഴടക്കിയവൻ, ഒരു വേള കണ്ടവർ ഒരിക്കലും മറക്കാത്ത ശാരീരിക സൗകുമാര്യം കൊണ്ട് ഈ പുണ്യഭൂമിയിലേക്ക് ഇതാ വന്നു ചേരുന്നു ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ചിഞ്ചിലത്തോടൊപ്പം വരികയാണ് അവനും കൂടാനപാടി കച്ചാൽ ഗണേശൻ. തെക്കൻ മലയാളത്തിന്റെ സീമയിൽ നിന്നും വടക്കൻ തട്ടകത്തിന്റെ ഹൃദയത്തുടിപ്പായി മാറിയ കളഭ സൗന്ദര്യം കാലത്തിന്റെ ഇടനാഴി കടന്നപ്പോൾ ആരാധക വൃന്ദം കൈനീട്ടി സ്വീകരിച്ച ചരിത്രമുള്ളവൻ, കാവൽ നിൽക്കുന്ന തുണക്കാർക്ക് വരെ കൈനിറയ സൗഭാഗ്യം പകരുന്ന ഐശ്വര്യ ശ്രീമാൻ, നായകന്മാർക്ക് സ്ഥാനമൊരുങ്ങുന്ന നവയുഗ വേദികളിൽ തിളങ്ങി നിൽക്കുവാൻ വേണ്ടുന്ന നിയോഗവും ചൂടി ആനയടിയുടെ മണ്ണിലേക്ക് ചിഞ്ചിലത്തിന്റെ കരങ്ങൾ ഗ്രഹിച്ചു കൊണ്ടുവരുന്നു. കോഴിക്കോടിന്റെ മണ്ണിലെ ആവേശ കാഴ്ചകൾക്ക് പകരം കൊടുത്ത സുൽത്താൻ, കാഴ്ചയുടെ സാക്ഷാൽ രാമരാജാവിന്റെ സാദൃശ്യമുള്ള വേറിട്ട വിസ്മയം, യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശനും ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. പ്രൗഢിയും നിറയുന്ന മണ്ണിലെ പെരുമയാർന്ന ആഘോഷത്തിന് തന്റെ സൗന്ദര്യം കൊണ്ട് അലങ്കാരം തീർക്കുവാനിതാ ചിഞ്ചിലം പ്രദേശ് കൊണ്ടുവരുന്നു അവനെയും. ആനയടിയിൽ ആവേശത്തിന്റെ ചരിത്രം മുഴക്കിയ ചിഞ്ചിലം പ്രദേശിന്റെ നായകൻ ഇവൻ, പൂരനഗരിയിൽ നിന്നും കടന്നു വരുന്ന താരപ്രഭയുള്ള നായകൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. എണ്ണം പറഞ്ഞ താരങ്ങളിൽ കൊമ്പിൽ മാത്രം കൈപിടിച്ച സാരഥി പറളി ബാലകൃഷ്ണന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ ചിഞ്ചിലം പ്രദേശിനായി അവതരിക്കുന്നു നന്ദൻ. പവിത്രമായ ആചാരങ്ങളുടെ പടനിലമായ ആനയടിയുടെ മണ്ണിലേക്ക് തലകുറി കടന്നു വന്ന ചരിത്രമുള്ളവൻ, പൂരനഗരിയുടെ ഹൃദയ കവാടം കടന്ന് ആനയടിയുടെ മനസ്സ് കീഴടക്കുവാൻ പതിവായി വരുന്ന വീരനായകൻ, പാറന്നൂരിന്റെ പേരും പെരുമയും വാനോളം ഉയർത്തിയ ശാന്ത സുന്ദര ഗജരാജൻ, ഗജസൗമ്യൻ പാറന്നൂർ നന്ദൻ. ആനയടിയുടെ മണ്ണിലേക്ക് ആനകളും ആനക്കഥകളും അന്യം ഒരു കാലത്തും നിൽക്കാത്ത പുണ്യഭൂമിയിലേക്ക് കടന്നു വരുന്നു വടക്കൻ ഗജരത്നം പാറന്നൂരാൻ. ചരിത്ര പാരമ്പര്യങ്ങളുടെ പടനിലത്തു നിന്നും ആഘോഷ ചാരുതയുടെ നിറനിലാവ് ചൂടുവാൻ കടന്നു വരികയാണ്. വടക്കൻ നാടും വടക്കേടത്തും അനയും കടന്ന് പാറന്നൂർ രുചിച്ച ഗജതാരകം, കുന്നംകുളം മണ്ണിലെ ആഘോഷങ്ങൾക്ക് കുന്നോളം ആവേശം നിറച്ച ചരിത്രമുള്ളവൻ, പുതുമയുള്ള
നാട്ടിൽ പുതുവസന്തങ്ങൾക്ക് കാതോർത്ത് വളരുന്ന താരത്തമ്പുരാൻ, ചുഞ്ചിലം പ്രദേശിന്റെ താരനായകൻ, സൗന്ദര്യം തന്റെ മുഖമുദ്രയാക്കി, ശാന്തത തന്റെ അലങ്കാരമാക്കി, പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്നവൻ, അഴകിന്റെയും അളവിന്റെയും അതിനൊത്ത ശാന്തതയുടെയും ഗജമൂർത്തി ഭാവം, ഗജകേസരി പാറന്നൂർ നന്ദനും സാരഥിമാർഗം, ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം.